ആ വർഷം മുഴുവനും ഞങ്ങളെ അത്ഭുതകരമായി നടത്തിയ കർത്താവ് പുതിയ വർഷത്തിലും ഞങ്ങളോട് കൂടെ ഇരിക്കുന്നതിനായി സ്തോത്രം. അപ്പാ, ഇന്ന് പകലത്തെ സഭായോഗത്തെ അനുഗ്രഹിക്കണമേ. കൊണ്ടുവന്ന ജനത്തിനായി സ്തോത്രം. വരുവാൻ ആഗ്രഹിക്കുന്നവരെ വേഗത്തിൽ കൂട്ടുവരുത്തണം. ഞങ്ങളെ ഇന്ന് പകൽ ഒരുമിച്ച് അനുഗ്രഹിക്കണം. ആവശ്യമായ ആത്മീക മന്ന ദൈവസന്നിധിയിൽ പ്രാപിച്ചെടുപ്പാൻ ഈ പകൽ കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കണം. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അങ്ങേക്ക് പ്രസാദമുള്ള യാഗം അർപ്പിപ്പാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണം. യേശു ക്രിസ്തുവിൻ ധന്യനാമത്തിൽ തന്നെ, ആമേൻ. പ്രൈസ് ദി ലോർഡ്. നമുക്ക് ചേർന്ന് പാടി കർത്താവിനെ സ്തുതിക്കാം, കർത്താവിനെ മഹത്വപ്പെടുത്താം. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിന് സ്തോത്രം. ഇതുവരെ കരുതിയ രക്ഷകന് സ്തോത്രം. ഇനിയും കൃപ തോന്നി കരുതിയിടണേ എന്ന പാട്ട് നമുക്ക് ഒരുമിച്ച് ചേർന്ന് പാടി കർത്താവിനെ നമുക്ക് സ്തുതിക്കാം. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം. ഇതുവരെ കരുതിയ രക്ഷകനു സ്തോത്രം. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം. ഇതുവരെ കരുതിയ രക്ഷകനു സ്തോത്രം. ഇനിയും കൃപ തോന്നി കരുതിടണേ. ഇനിയും നടത്തണേ തിരുഹിതം പോ. ഇനിയും കൃപ തോന്നി കരുതിടണേ. ഇനിയും നടത്തണേ തിരുഹിതം പോ. ഇന്നതല്ല നാം ദൈവം നമ്മെ നിർത്തിയതാ. നേടിയതെല്ലാം ദൈവം എല്ലാം തന്നതല്ലേ. നിന്നതല്ല നാം ദൈവം നമ്മെ നിർത്തിയതാ. നേടിയതെല്ലാം ദൈവമെല്ലാം തന്നതല്ലേ. നടത്തിയ വിധങ്ങൾ ഓർത്തിടുമ്പോൾ നന്ദിയോടെ നാഥന് സ്തുതി പാടിടാം. നടത്തിയ വിധങ്ങൾ ഓർത്തിടുമ്പോൾ നന്ദിയോടെ നാഥന് സ്തുതി പാടിടാം. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം. ഇതുവരെ കരുതിയ രക്ഷകനു സ്തോത്രം. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം. ഇതുവരെ കരുതിയ രക്ഷകനു സ്തോത്രം. ഇനിയും കൃപ തോന്നി കരുതിടണേ. ഇനിയും നടത്തണേ തിരുഹിതം പോൽ. ഇനിയും കൃപ തോന്നി കരുതിടണേ. ഇനിയും നടത്തണേ തിരുഹിതം പോൽ. സാധ്യതകളോ അസ്തമിച്ചു പോയപ്പോൾ, സോദരങ്ങളോ അകന്നു മാറിയപ്പോൾ, സാധ്യതകളോ അസ്തമിച്ചു പോയപ്പോൾ, സോദരങ്ങളോ അകന്നു മാറിയപ്പോൾ, യേശുനാഥൻ സകലത്തിലും ജയം നൽകുമല്ലോ. സ്നേഹം തന്നു വീണ്ടെടുത്ത യേശുനാഥൻ സകലത്തിലും ജയം നൽകുമല്ലോ. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം. ഇതുവരെ കരുതിയ രക്ഷകനു സ്തോത്രം. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം. ഇതുവരെ കരുതിയ രക്ഷകനു സ്തോത്രം. ഇനിയും കൃപ തോന്നി കരുതിടണേ. ഇനിയും നടത്തണേ തിരുഹിതം പോൽ. ഇനിയും കൃപ തോന്നി കരുതിടണേ. ഇനിയും നടത്തണേ തിരുഹിതം പോൽ. ഉയർത്തില്ലെന്നോ ശത്രുഗണം വാദിക്കുമ്പോൾ, തകർക്കുമെന്ന് ഭീതിയും മുഴക്കിടുമ്പോൾ, ഉയർത്തില്ലെന്ന് ശത്രുഗണം വാദിക്കുമ്പോൾ, തകർക്കുമെന്ന് ഭീതിയും മുഴക്കിടുമ്പോൾ, പ്രവൃത്തിയിൽ വലിയവനേശുനാഥൻ കൃപ നൽകും ജയഘോഷമുയർത്തിടുവാൻ. പ്രവൃത്തിയിൽ വലിയവനേശുനാഥൻ. ആമേൻ, ആമേൻ, ആമേൻ. ഓ, ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം. ഇത്
ഇതുവരെ കരുതിയ രക്ഷകനു സ്തോത്രം. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം. ഇതുവരെ കരുതിയ രക്ഷകനു സ്തോത്രം. ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം പോൽ. ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം പോൽ. നിന്നതല്ല നാം, ദൈവം നമ്മെ നിർത്തിയതാ. നേടിയതെല്ലാം ദൈവമെല്ലാം തന്നതല്ല. ആമേൻ ആമേൻ. നിന്നതല്ല നാം, ദൈവം നമ്മെ നിർത്തിയതാ. നേടിയതെല്ലാം ദൈവമെല്ലാം തന്നതല്ലേ. നടത്തിയ വിധങ്ങളെ ഓർത്തിടാമേൻ. നന്ദിയോടെ നാഥനു സ്തുതി പാടിടാം. ഓ നടത്തിയ വിധങ്ങളെ ഓർത്തിടുമ്പോൾ നന്ദിയോടെ നാഥനു സ്തുതി പാടിടാം. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം. ഇതുവരെ കരുതിയ രക്ഷകനു സ്തോത്രം. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം. ഇതുവരെ കരുതിയ രക്ഷകനു സ്തോത്രം. അടുത്തും കർത്താവിനെ നന്ദി പറഞ്ഞുകൊണ്ട് പാടാം. ആമേൻ ആമേൻ. ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം പോൽ. ഉയർത്തില്ലെന്നോ ശത്രുഗണം ബാധിക്കുമ്പോൾ തകർക്കുമെന്ന് ഭീതിയും മുഴക്കിടുമ്പോൾ. ഉയർത്തില്ലെന്നോ ശത്രുഗണം ബാധിക്കുമ്പോൾ തകർക്കുമെന്ന് ഭീതിയും മുഴക്കിടുമ്പോൾ. പ്രവൃത്തിയിൽ വലിയവനേശുനാഥൻ, കൃപ നൽകും ജയഘോഷമുയർത്തിടുവാൻ. പ്രവൃത്തിയിൽ വലിയവനേശുനാഥൻ, കൃപ നൽകും ജയഘോഷമുയർത്തിടുവാൻ. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം. ഇതുവരെ കരുതിയ രക്ഷകനു സ്തോത്രം. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം. ഇതുവരെ കരുതിയ രക്ഷകനു സ്തോത്രം. ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം പോൽ. ആമേൻ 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 ആമേൻ. കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം പോൽ. സാധ്യതകളോ അസ്തമിച്ചു പോയപ്പോൾ, സോദരങ്ങളോ അകന്നു മാറിയപ്പോൾ. സാധ്യതകളോ അസ്തമിച്ചു പോയപ്പോൾ, സോദരങ്ങളോ അകന്നു മാറിയപ്പോൾ. സ്നേഹം തന്നു വീണ്ടെടുത്ത യേശുനാഥൻ, സകലത്തിലും ജയം നൽകുമല്ലോ. സ്നേഹം തന്നു വീണ്ടെടുത്ത യേശുനാഥൻ, സകലത്തിലും ജയം നൽകുമല്ലോ. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം. ഇതുവരെ കരുതിയ രക്ഷകനു സ്തോത്രം. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം. ഇതുവരെ കരുതിയ രക്ഷകനു സ്തോത്രം. ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം പോൽ. ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ. ഹല്ലേലൂയ. ഉയർത്തില്ലെന്നു ശത്രുഗണം ആമേൻ ആമേൻ തകർക്കുമെന്ന് ഭീതിയും മുഴക്കിടും. ആമേൻ ആമേൻ. ഉയർത്തില്ലെന്നു ശത്രുഗണം ബാധിക്കുമ്പോൾ പ്രവൃത്തിയിൽ വലിയവനേശുനാഥൻ, കൃപ നൽകും ജയഘോഷമുയർത്തിടുവാൻ. ഇത്രത്തോളം ജയം തന്ന ദൈവ
നിർത്തിയതാ, നേടിയതല്ല, ദൈവം എല്ലാം തന്നതല്ലേ, നിന്നതല്ല നാം. ദൈവം നമ്മെ നിർത്തിയതാ, നേടിയതല്ല, ദൈവമെല്ലാം തന്നതല്ലേ. നടത്തിയ വിധങ്ങളെ ഓർത്തിടുമ്പോൾ നന്ദിയോടെ നാഥന് സ്തുതി പാടാം. നടത്തിയ വിധങ്ങളെ ഓർത്തിടുമ്പോൾ നന്ദിയോടെ നാഥന് സ്തുതി പാടാം. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിന് സ്തോത്രം. ഇതുവരെ കരുതിയ രക്ഷകന് സ്തോത്രം. ഇതുവരെ കരുതിയ രക്ഷകന് സ്തോത്രം. ഇനിയും കൃപയോടെ കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം. ഓ ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം. ശബ്ദാരാമ വൈദാരകട ജുലകത്തൂരാരമനം വൈദം ദുരവ ശബ്ദാരകട ജുലകത്തൂരാ ശബ്ദാരകട ജുലകത്തൂരമനം വൈദം രാജരകത്തുര ജലകത്തൂരമരാജരകത്തുര. ഹല്ലേലൂയ. Yes, hallelujah. Udamana hasya thura bala shantaragada juraga thura manam vaidam digadaratnaga thurale vaidagada juraga thura liga thale adamana balaragada juraga thura ramale shantaragade juraga thura manam vaidam digadaratnaga juraga thara marajaraga turagana. Hallelujah. Hallelujah.
ലോകം പാപപിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. ലോകം പാപപിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. ചിറകിൻ മറവിലാണ് ഞാൻ എന്റെ വിശ്വാസം, ചിറകിൻ മറവിലാണ് ഞാൻ. ലോകം പാപപിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. ചിറകിൻ മറവിലാണ് ഞാൻ എന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണം. ചിറകിൻ മറവിലാണ് ഞാൻ എന്റെ വിശ്വാസം വർദ്ധിപ്പിക്കണം. നിർത്തിയതാണെന്നെ നിന്നതല്ല ഞാൻ സ്തുതിച്ചിടണം. നിർത്തിയതാണെന്നെ നിന്നതല്ല ഞാൻ സ്തുതിച്ചിടണം. ഭിന്നത വിദ്വേഷമില്ലാതെ ജീവിപ്പാൻ, ഭിന്നത വിദ്വേഷമില്ലാതെ ജീവിപ്പാൻ. ശത്രു എന്നെ കാണുകയില്ല, ലോകം പാപം പിശാചെന്നെ തൊടുകയില്ല. ഓ ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. ചിറകിൻ മറവിലാണ് ഞാൻ. ചിറകിൻ മറവിലാണ് ഞാൻ. കർത്താവിൻ സ്നേഹത്തിൽ എന്നും വസിച്ചിടുവാൻ വണ്ടുവയേടേ. പരിഹാസം ഇല്ലാതെ ജീവിക്കാൻ നൽവരം നൽകിടണേ. കർത്താവിൻ സ്നേഹത്തിൽ എന്നും വസിച്ചിടുവാൻ വണ്ടുവയേടേ. വിദ്വേഷം ഇല്ലാതെ ജീവിക്കാൻ നൽവരം നൽകിടണേ. ലോകം പാപം പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. ലോകം പാപം പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. ചിറകിൻ മറവിലാണ് ഞാൻ. ഇന്നലെ മിന്നിയ ഉന്നത ശ്രേഷ്ഠന്മാർ അന്യരായിരുന്നു മന്നിൽ. ഇന്നലെ മിന്നിയ ഉന്നത ശ്രേഷ്ഠന്മാർ അന്യരായിരുന്നു മന്നിൽ. എന്നാലും സാധു ഞാൻ സന്നിധി നിന്നോ, എന്നാലും സാധു ഞാൻ സന്നിധി നിന്നോ. യേശുവേ കൃപയാ എന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. ലോകം പാപം പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. ചിറകിൻ മറവിലാണ് ഞാൻ. വിശ്വാസം വർദ്ധിപ്പിക്കണേ. ചിറകിൻ മറവിലാണ് ഞാൻ. വിശ്വാസം വർദ്ധിപ്പിക്കണേ.
സാന്നിധ്യം അനുഭവിക്കുന്നവർ കർത്താവിനെ സ്തുതിച്ചുകൊണ്ടിരുന്നാട്ടെ. പിടിച്ചു നിർത്തുവാൻ കഴിയാത്തൊരു അഭിഷേകത്തിന്റെ പകർച്ച, കവിഞ്ഞൊഴുകുന്ന ദൈവ സാന്നിധ്യം, കവിഞ്ഞൊഴുകുന്ന അഭിഷേകത്തിന്റെ പകർച്ച ഓരോരുത്തരുടെ പേരും ഇപ്പോൾ ഇറങ്ങുകയാണ്. യുവജനങ്ങളെ, യുവക്കളെ, യുവാക്കളെ നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്ക്. അഭിഷേകം പ്രാപിക്കാത്തവർ ഇന്ന് പകൽ ഏൽപ്പിച്ചു കൊടുക്ക്. യേശുവിന്റെ നാമത്തിൽ അഭിഷേകത്തിന്റെ പകർച്ച, അഭിഷേകത്തിന്റെ പകർച്ച, അഭിഷേകത്തിൽ നിറഞ്ഞ അന്യ ഭാഷകളിൽ ദൈവത്തെ സ്തുതിക്കുന്ന അനുഭവം. പ്രാപിച്ചോ അഭിഷേകത്തിന്റെ പകർച്ച മഴ പോലെ പെയ്തിറങ്ങുകയാ, മഴ പോലെ പെയ്തിറങ്ങുകയാ. അന്ത്യകാല അഭിഷേകം സകല ജഡത്തിന്റേലും കൊയ്ത്തുകാല സമയമല്ലോ. ഹല്ലേലൂയാ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി ഭയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. ഹല്ലേലൂയാ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. അന്ത്യകാല അഭിഷേകം അത് പകർന്നുകൊണ്ടിരിക്കുകയാണ്. സകല ജഡത്തിന്റെ മേൽ വ്യാപരിക്കുന്നു. കൊയ്ത്തുകാല സമയമല്ലോ, ഇനി ആത്മാവിൽ നിറയ്ക്കണമേ. അഭിഷേകം, അന്ത്യകാല അഭിഷേകം സകല ജഡത്തിന്മേലും. കൊയ്ത്തുകാല സമയമല്ലോ, ഇനി ആത്മാവിൽ നിറയ്ക്കണമേ. തീ പോലെ ഇറങ്ങണമേ, ദാഹത്തോടായി പതിരണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിരണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.
വിട്ടുകൊടുത്ത് കർത്താവിനെ ആരാധിച്ച്, കൈകളടിച്ച കർത്താവിനെ ആരാധിച്ച്, അന്യ ഭാഷകളിൽ കർത്താവിനെ ആരാധിച്ച്, കീബോർഡിന്റെ താളത്തിലല്ല നാം ദൈവത്തെ ആരാധിക്കുന്നത്, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിലാണ്. പിടിച്ചു നിർത്തുവാൻ കഴിയാത്തൊരു അഭിഷേകത്തിന്റെ പകർച്ച ഇതിനകത്ത് വെളിപ്പെടുകയാണ്. പിടിച്ചു നിർത്തുവാൻ കഴിയാത്തൊരു ആത്മസാന്നിധ്യം, കവിഞ്ഞൊഴുകുന്ന ആത്മസാന്നിധ്യം, കവിഞ്ഞൊഴുകുന്ന അഭിഷേകം, കവിഞ്ഞൊഴുകുന്ന ദൈവസാന്നിധ്യം. We worship you, Abba Father. We worship you. We worship you. We magnify your holy name. We give all glory, praises, honor, everything to you. Hallelujah. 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 യേശുവേ, യേശുവേ. നമുക്കെല്ലാവർക്കും ദൈവസാന്നിധ്യത്തിൽ ഒന്ന് എഴുന്നേൽക്കാൻ കഴിയുന്നു. പുതുവർഷത്തിന്റെ ഒന്നാമത്തെ ഞായറാഴ്ച കർത്താവിന്റെ സന്നിധിയിൽ ആത്മനിറവോടെ ആരാധിക്കും. കർത്താവ് കൃപ ചെയ്തു. കവിഞ്ഞൊഴുകുന്ന ദൈവസാന്നിധ്യം, കവിഞ്ഞൊഴുകുന്ന അഭിഷേകം ഈ സഭയിൽ ഈ വർഷം മുഴുവനും നിലനിൽക്കണം. ഒരു ഞായറാഴ്ച മാത്രം വെളിപ്പെട്ടാൽ പോരാ. തുടർന്നുള്ള ഞായറാഴ്ചകളിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഒരു നദി പോലെ, ഒരു നദി പോലെ, ഒരു നദി പോലെ, ഒരു നദി പോലെ. ഹല്ലേലൂയ. ഇതിനകത്തിരിക്കുന്ന ഈ സഭയ്ക്കകത്ത് വരുന്ന എല്ലാ പ്രിയപ്പെട്ടവരും അഭിഷേകത്തിൽ നിറയണം. അന്യഭാഷയിൽ അവർ നൃത്തം ചെയ്ത കർത്താവിനെ സ്തുതിക്കണം. നൃത്തം ചെയ്ത കർത്താവിനെ ആരാധിക്കുന്ന ഒരു അനുഭവം. ഹല്ലേലൂയ. All honor, all glory, all power to you. All honor, all glory, all power to you. Holy Father, we
worship you, precious Jesus, my Savior. Holy Spirit, we wait on you. Holy Spirit, we wait on you. Holy Spirit, we wait on you. Fall സങ്കേതവും. കരമുയർത്തി ഒന്ന് പറയാൻ കഴിയുമോ? നീ എന്റെ കരമുയർത്തി അല്ലെങ്കിൽ കൈ നെഞ്ചത്തേക്ക് വെച്ച് എത്ര പേർന്ന് പകൽ പറയും ഒരിക്കൽ കൂടെ? നീ എന്റെ പ്രാണനാഥനായിരിക്കും. അപ്പ ഈ വർഷം മുഴുവൻ നീ എന്റെ ദൈവമാണ്. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം. സേവിച്ചിടും ഞാൻ എൻ സർവ്വവുമായി ആടിയനിതാ. എത്ര പേർ ഈ പകൽക്കാലം സമർപ്പണത്തോടെ പാടും? ആ കൈയൊന്ന് ഉയർത്തിപ്പിടിച്ച് Oh, the mighty presence. Oh, നീ എന്റെ സങ്കേതം. നീ മാത്രമാണ് എന്റെ സങ്കേതം. നീ മാത്രമാണ് എന്റെ കോട്ടയമ്മ. നീ എന്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം. എത്ര പേരെന്ന് പകൽ പറയാൻ
ഒഴുക്കിൽ കൂടെ നീ എന്റെ സങ്കേതവും നീ എന്റെ കോട്ടയും നീ എന്റെ പ്രാണനാഥൻ നീ എന്നെ ആ രണ്ട് കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി പിടിച്ച് ആരാധിക്കും ഞാൻ പൂർണ്ണഹൃദയമോടെ രണ്ട് കരമുയർത്തി തീരുമാനത്തോടെ സമർപ്പണത്തോടെ സേവിച്ചിടും ഞാൻ എൻ സർവവുമായി ആടിയനിതാ ആടിയനിതാ ദേവാ ആടിയനിതാ ദേവാ ആടിയനിതാ ദേവാ ആടിയനിതാ നടുവിൽ ഈ വർഷം കർത്താവിനോടൊന്ന് പ്രാർത്ഥിക്കാമോ? നിന്റെ രൂപവും നിന്റെ ഭാവവും എനിക്ക് തരണം കർത്താവേ. ഒരിക്കൽ കൂടെ ഒന്ന് പാടുവാൻ കഴിയും ആ വരികളൊന്ന്. നിന്റെ രൂപവും
നടുവിൽ ഞാൻ പ്രശോഭിക്കട്ടെ. ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. ഹല്ലേലൂയ അപ്പാ, ഞങ്ങൾ ഒരുമിച്ച് അവിടുത്തെ സാന്നിധ്യത്തിലേക്ക് വരുന്നു. ആദ്യനും അന്ത്യനും നീ മാത്രമാണ്. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യൻ അങ്ങ് മാത്രമാണ്. ഞങ്ങൾ സ്തുതിക്കുന്നു. ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. എല്ലാ പുകഴ്ചയ്ക്കും എല്ലാ ബഹുമാനത്തിനും യോഗ്യനായവനെ ഞങ്ങൾ ഇന്ന് പകലിൽ ആരാധിക്കുന്നു. തിരുസന്നിധിയോട് ഞങ്ങൾ അടുത്തു വരുന്നപ്പോൾ യേശുവിൻ നാമത്തിൽ തന്നെ ഇരിക്കുന്നതിന് മുൻപ് നമുക്കൊരു സങ്കീർത്തന ഭാഗം കൂടെ വായിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. 145 സങ്കീർത്തനം. Psalms 145, 145 സങ്കീർത്തനം വാക്യപ്രതിവാക്യമായി വായിച്ച് കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം. പ്രിയ ജോയിച്ചാൻ മുൻപോട്ട് വന്ന ആ വേദ ഭാഗം ലീഡ് ചെയ്യുന്നതായിരിക്കും. 145 സങ്കീർത്തനം. സങ്കീർത്തനം 145 അതിൻ്റെ അവസാന വാക്യം 20-21 ചേർന്ന് വായിക്കാം. എൻ്റെ ദൈവമായ രാജാവേ, ഞാൻ നിന്നെ പുകഴ്ത്തും, ഞാൻ നിന്റെ നാമത്തെ എന്നേക്കും വാഴ്ത്തും. യഹോവ വലിയനും അത്യന്തം സ്തുത്യനുമാകുന്നു, അവൻ്റെ മഹിമ അഗോചരമത്രേ. നിന്റെ പ്രതാപത്തിൻ്റെ തേജസ്സുള്ള മഹത്വത്തെയും നിന്റെ അത്ഭുത കാര്യങ്ങളെ ഞാൻ ധ്യാനിക്കും. അവർ നിന്റെ വലിയ നന്മയുടെ ഓർമ്മയെ പ്രസിദ്ധമാക്കും, നിന്റെ നീതിയെക്കുറിച്ച് ഘോഷിച്ച് ഉല്ലസിക്കും. യഹോവ എല്ലാവർക്കും നല്ലവൻ, തൻ്റെ സകല പ്രവർത്തനത്തോടും അവന് കരുണ തോന്നുന്നു. മനുഷ്യപുത്രന്മാരോട് അവൻ്റെ വീരപ്രവൃത്തികളും അവൻ്റെ രാജ്യത്തിന് തേജസ്സുള്ള മഹത്വവും പ്രസ്താവിക്കേണ്ടേനെ. നിന്റെ രാജ്യത്വം നിത്യരാജ്യത്വമാകുന്നു, നിന്റെ ആധിപത്യം തലമുറ തലമുറയായി ഇരിക്കുന്നു. എല്ലാവരുടെയും കണ്ണ് നിന്നെ നോക്കി കാത്തിരിക്കുന്നു, നീ തത്സമയത്തെ അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു. യഹോവ തൻ്റെ സകല വഴികളിലും നീതിമാനും തൻ്റെ സകല പ്രവർത്തികളിലും ദയാലുമാകുന്നു. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കും, അവരെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കും.
തന്നെ സ്നേഹിക്കുന്ന ഏവരെയും പരിപാലിക്കുന്നു. എന്നാൽ സകല ദുഷ്ടന്മാരെയും അവൻ നശിപ്പിക്കും. എൻ്റെ വായ് യഹോവയുടെ സ്തുതിയെ പ്രസ്താവിക്കും. സകല ജഡവും അവന്റെ വിശ്രാമത്തെ എന്നേക്കും വാഴ്ത്തട്ടെ. വിശുദ്ധ ആമേൻ. കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി ഹല്ലേലൂയ ശക്തിയോടെ കർത്താവിനെ സ്തുതിക്കാം. പ്രൈസ് ദി ലോർഡ്. ഒരിക്കൽ കൂടെ ശക്തിയോടെ കർത്താവിനെ മഹത്വം കരേറ്റാം. ഒരിക്കൽ കൂടെ ശക്തിയോടെ കർത്താവിനെ സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ എല്ലാവർക്കും ഇരിക്കാം. പ്രൈസ് ദി ലോർഡ്. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല വിശുദ്ധ പകലിനായി നന്ദിയുള്ള ഹൃദയത്തോടെ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവസന്നിധിയിൽ നമുക്ക് ഒരുമിച്ച് കടന്നു വന്ന് കർത്താവിനെ സ്തുതിക്കുവാൻ, കർത്താവിനെ ആരാധിപ്പാൻ ഈ പുതുവർഷത്തിൻ്റെ ഒന്നാമത്തെ ഞായറാഴ്ചയും കർത്താവ് നമ്മെ ജീവനോടെ ശേഷിപ്പിച്ചതോർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുകയാണ്. ദൈവത്തിൻ്റെ സ്നേഹം എത്ര വലുതാണ്, ദൈവത്തിൻ്റെ വിശ്വസ്തതകൾ എത്ര വലുതാണെന്ന് ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. നമുക്കെല്ലാവർക്കും അറിയാം ദൈവം നമ്മെ നടത്തിയതും പരിപാലിച്ചതുമായ വിധങ്ങൾ. ശ്രേഷ്ഠമായി അഗോചരമായ കാര്യങ്ങൾ നമുക്ക് വേണ്ടി കർത്താവ് ചെയ്തു. 145-ാം സങ്കീർത്തനം വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തന ഭാഗമാണ് നാം വായിച്ചത്. പ്രൈസ് ദി ലോർഡ്. യഹോവ വലിയവനും അത്യന്തം സ്തുത്യനുമാകുന്നു, അവൻ്റെ മഹിമ അഗോചരമത്രേ. പ്രൈസ് ദി ലോർഡ്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ആ ഭാഗത്തുനിന്നും ഞാൻ വിശദമാക്കുവാൻ താല്പര്യപ്പെടുന്നില്ല. സമയത്തിൻ്റെ പരിമിതി നമുക്കുണ്ടല്ലോ. 8-ാമത്തെ വാക്യത്തിൽ വായിക്കുന്ന യഹോവ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയവുമുള്ളവൻ. പ്രൈസ് ദി ലോർഡ്. കഴിഞ്ഞ നാളുകളിൽ കർത്താവ് നമ്മോട് കാണിച്ച എല്ലാ കരുണയ്ക്കായും ദീർഘക്ഷമയ്ക്കായും ഞാൻ നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പുതിയ വർഷത്തിൽ വിശുദ്ധ സഭായോഗത്തിൽ കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്തും ദൈവത്തെ സ്തുതിക്കുന്നു. യേശു കർത്താവിൻ്റെ നാമത്തിൽ എല്ലാവർക്കുമുള്ള പ്രത്യേകമായ സ്നേഹവന്ദനത്തെയും അറിയിക്കുന്നു. പ്രത്യേകാൽ ചില പ്രിയപ്പെട്ടവർ നമ്മുടെ മധ്യത്തിൽ അതിഥികളായിട്ടുണ്ടല്ലോ. കോട്ടയത്തു നിന്നും നമ്മുടെ വാത്സല്യ പ്രിയപ്പെട്ടവർ കോട്ടയത്തു നിന്നും കടന്നു വന്നിട്ടുണ്ട്. ഞാൻ അവരെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അവരെ എല്ലാവരെയും യേശു കർത്താവിൻ്റെ നാമത്തിൽ ഈ ആരാധനയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രൈസ് ദി ലോർഡ്. ദൈവമായ കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയ ജയ്മോനും കുടുംബവും നമ്മുടെ മധ്യത്തിലുണ്ടല്ലോ. ആ പ്രിയപ്പെട്ടവരെ ഓർത്തും ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രിയ സഹോദരി ഫേബയും സ്റ്റാൻലിയും നമ്മുടെ മധ്യത്തിൽ പ്രിയപ്പെട്ടവരും കുടുംബമായി നമ്മുടെ മധ്യത്തിലായിരിക്കുന്നു. എല്ലാവരെയും ഓർത്തും ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഏതെങ്കിലും പേരുകൾ വിട്ടുപോയെങ്കിൽ ക്ഷമിക്കുക. എല്ലാവരെയും ഓർത്തും ദൈവത്തെ സ്തുതിക്കുന്നു. യേശു കർത്താവിൻ്റെ നാമത്തിൽ എല്ലാവർക്കുമുള്ള പ്രത്യേകമായ സ്നേഹവന്ദനത്തെയും അറിയിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഒരു വർഷം നമ്മെ വിട്ട് കടന്നുപോയി. നാം വായിച്ച സങ്കീർത്തന ഭാഗത്ത് കണ്ടതുപോലെ കർത്താവ് കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയമുള്ളവനായി കഴിഞ്ഞൊരു വർഷം മുഴുവനും കർത്താവ് നമ്മെ നടത്തി. ദൈവത്തിൻ്റെ വിശ്വസ്തതകൾ എത്ര വർണ്ണിച്ചാലും മതി വരത്തില്ല കേട്ടോ. ഹല്ലേലൂയ. രാവിലെ തോറും അവൻ്റെ ദയയും രാത്രി തോറും അവൻ്റെ വിശ്വസ്തതയും വർണ്ണിക്കുന്നത് നല്ലത്. അങ്ങനെയെങ്കിൽ ഈ 2022 ആരംഭ ദിനങ്ങൾ 2-ാം തീയതി ആയിട്ടേ ഉള്ളൂ. ഒരു ദിവസത്തിന് മുൻപാണ് 31-ാം തീയതി രാത്രി നമ്മുടെ പ്രാർത്ഥന അവസാനിച്ചത്. ഈ ഒന്നാമത്തെ ഞായറാഴ്ചയിൽ നിൽക്കുമ്പോൾ നാം പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കാണാനുള്ളത് ദൈവത്തിൻ്റെ വിശ്വസ്തത മാത്രമേ ഉള്ളൂ. പ്രൈസ് ദി ലോർഡ്. ലുക്കിംഗ് ബാക്ക്, ദൈവത്തിൻ്റെ വിശ്വസ്തത. ശമൂവേൽ പറയുന്നു, ഇത്രത്തോളം യഹോവ നമ്മെ സഹായിച്ചു. നമുക്കും അതേ പറയാനുള്ളൂ. എബെനേസർ, ഇത്രത്തോളം യഹോവ സഹായിച്ചു. ജീവിതത്തിൻ്റെ ഓരോ ഏടുകളിലേക്ക് നാം തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് കൂടുതലൊന്നും പറയാനില്ല, ദൈവത്തിൻ്റെ വിശ്വസ്തത മാത്രം. ഹല്ലേലൂയ. നാം ജീവനോടിരിക്കുന്നത് പോലും ദൈവത്തിൻ്റെ വിശ്വസ്തത. നാം ആരോഗ്യത്തോടെ ഇരിക്കുന്നത് പോലും ദൈവത്തിൻ്റെ വിശ്വസ്തത. ഹല്ലേലൂയ. പ്രതിസന്ധികൾ ഇല്ലാഞ്ഞിട്ടല്ല, ആ പ്രതിസന്ധികളിലും
നമ്മെ നടത്തുന്ന ദൈവത്തിൻ്റെ കരമോർത്ത് ഞാൻ നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുകയാണ്. ഹല്ലേലൂയ. ഇന്ന് പകലിൽ നാം ചുരുങ്ങിയ സമയങ്ങൾ മാത്രമേ ദൈവാലയത്തിലുള്ളൂ. ആ ചുരുങ്ങിയ സമയങ്ങൾ നന്ദി നിറഞ്ഞ കവിയുന്ന അനുഭവങ്ങളായി തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രൈസ് ദി ലോർഡ്. ദൈവസ്നേഹം ഒരിക്കലും നമ്മെ വിട്ടുപോയിട്ടില്ല കേട്ടോ. ഒരു പാട്ടുകാരൻ ഇങ്ങനെയാണ് പാടുന്നത്: ഏതൊരു അവസ്ഥയിലും യാതൊരു വ്യവസ്ഥകളും ഇല്ലാതെ സ്നേഹിക്കുന്ന സ്നേഹമാണ് ദൈവസ്നേഹം, അല്ലേ? അതിരുകളില്ല, അളവുകളില്ല. പ്രൈസ് ദി ലോർഡ്. ദൈവസ്നേഹത്തിന് അതിരില്ല, ദൈവസ്നേഹത്തിന് അളവില്ല, ദൈവസ്നേഹത്തിന് വ്യവസ്ഥകളില്ല. ദൈവസ്നേഹം ഏതൊരവസ്ഥയിലും നമ്മെ സ്നേഹിക്കും. ഗ്രീക്കിൽ സ്നേഹത്തിന് കൊടുത്തിരിക്കുന്ന പദങ്ങൾ, പല പദങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. സ്നേഹം, നമ്മൾ സ്നേഹം എന്ന ഒറ്റ വാക്കിൽ നമ്മൾ നിർത്തും. കൂടിപ്പോയാൽ പ്രേമം, അങ്ങനെ ഏതെങ്കിലും 1-2 വാക്കുകൾ കൂടെ കാണും. പക്ഷെ ഗ്രീക്കിൽ വരുമ്പോൾ ഓരോ സ്നേഹത്തിനും കാറ്റഗറൈസ് ചെയ്ത് ഓരോ പദങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇറോസ്, ഫിലിയോ എന്നൊക്കെ പറഞ്ഞ് സ്നേഹത്തിന് നിർവചനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹം, ഗുരു ശിഷ്യ ബന്ധം, അധ്യാപകൻ വിദ്യാർത്ഥി തമ്മിലുള്ള സ്നേഹം, രാജ്യ സ്നേഹം, അങ്ങനെ വിവിധ സ്നേഹങ്ങൾക്ക് വിവിധ പദങ്ങൾ ഗ്രീക്കിൽ കൊടുത്തിട്ട് ദൈവസ്നേഹത്തിന് ഗ്രീക്കിൽ കൊടുത്ത ഒരു പദം നമ്മിൽ പലർക്കും അതറിയാം. എന്താണ് ആ പദം? അഗാപ്പെ. അഗാപ്പെ എന്ന് പറയുന്ന സ്നേഹം ദൈവസ്നേഹമാണ്. അറിയാത്ത പ്രിയപ്പെട്ടവരുണ്ടെങ്കിൽ അത് എഴുതി വെക്കണം, അത് നിങ്ങൾ മനസ്സിലാക്കണം. അഗാപ്പെ, ദൈവസ്നേഹം. ഞാൻ മുൻപ് പറഞ്ഞ എല്ലാ സ്നേഹത്തിനും കണ്ടീഷനുണ്ട്. ഈ കണ്ടീഷൻ തെറ്റുമ്പോഴാണ് കുടുംബജീവിതം വിവാഹമോചനത്തിൽ അവസാനിക്കുന്നത്, അല്ലേ? ഭാര്യ ഭർത്താവിൽ നിന്നും എന്തൊക്കെയോ പ്രതീക്ഷിക്കുന്നു, ഭർത്താവ് ഭാര്യയിൽ നിന്നും എന്തൊക്കെയോ പ്രതീക്ഷിക്കുന്നു, മാതാപിതാക്കൾ കുഞ്ഞുങ്ങളിൽ നിന്നും എന്തൊക്കെയോ പ്രതീക്ഷിക്കുന്നു, കുഞ്ഞുങ്ങൾ മാതാപിതാക്കളിൽ നിന്ന് എന്തൊക്കെയോ പ്രതീക്ഷിക്കുന്നു. ഇതാണ് കണ്ടീഷൻ, വ്യവസ്ഥകൾ, അല്ലേ? ഞാൻ പ്രതീക്ഷിക്കുന്നത് ലഭിക്കുന്നില്ലെങ്കിൽ എൻ്റെ സ്നേഹത്തിന് കുറവ് വരാം, ആ സ്നേഹം തണുത്തു പോകാം, ആ സ്നേഹം അറ്റുപോകാം. പക്ഷേ തിരുവചനം പറയുന്നു, ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ, നാം വിശുദ്ധരായതിന് ശേഷമല്ല, നാം പാപത്തിൽ ജീവിക്കുമ്പോൾ തന്നെ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം കാൽവറിയിൽ പ്രദർശിപ്പിച്ചു. ആ സ്നേഹമാണ് കാൽവറിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. വേദപുസ്തകത്തിലെ തിറപ്പുകോൽ വസനം, താക്കോൽ വാക്യം നമുക്കറിയാം. യോഹന്നാൻ 3:16, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. വേദപുസ്തകത്തിൻ്റെ കാതലായ സന്ദേശം അത്രയേ ഉള്ളൂ: ദൈവസ്നേഹം. ഗോഡ്സ് ലവ്, ഗോഡ് ഈസ് ലവ്. ദൈവം സ്നേഹം തന്നെ. ഗോഡ് ഈസ് ലവ്. ദൈവം സ്നേഹമാകുന്നു. പ്രൈസ് ദി ലോർഡ്. അങ്ങനെയെങ്കിൽ ആ ദൈവസ്നേഹം അനുഭവിച്ചവരാണ് ഇന്ന് പകലിൽ ഈ ആലയത്തിൽ കൂടി വന്ന് കർത്താവിനെ ആരാധിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്കെപ്പോഴും പറയാനുള്ളതും ദൈവസ്നേഹത്തെക്കുറിച്ചാണ്, എപ്പോഴും പുകഴാനുള്ളതും ദൈവസ്നേഹത്തെക്കുറിച്ചാണ്, അല്ലേ? എപ്പോഴും ഓർക്കാനുമുള്ളത് ദൈവസ്നേഹത്തെക്കുറിച്ചാണ്, എപ്പോഴും നന്ദി പറയാനുള്ളതും ദൈവസ്നേഹത്തെക്കുറിച്ചാണ്. പ്രൈസ് ദി ലോർഡ്. ആ ദൈവസ്നേഹം നമ്മെയും തേടി വന്നു, അല്ലേ? അങ്ങനെയല്ലേ പാട്ടുകാരൻ പാടുന്ന, ദൈവസ്നേഹം എന്നെയും തേടി വന്നു. പ്രൈസ് ദി ലോർഡ്. തേടിയല്ലോ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വലിയ കൃപയ്ക്കായിട്ട് നാം കർത്താവിനെ സ്തുതിക്കണം. ദൈവത്തിൻ്റെ വലിയ കരുണയ്ക്കായിട്ടും നാം കർത്താവിന് മഹത്വം കരയറ്റണം. ഹല്ലേലൂയ. പുതിയ ഒരു വർഷത്തിൽ കർത്താവ് നമ്മെ കൊണ്ടുവന്നല്ലോ. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ വർഷം നടത്തിയ കർത്താവ് ഈ വർഷവും നമ്മെ നടത്തുവാൻ
കർത്താവ് വിശ്വസ്തനാകട്ടോ. 145 സങ്കീർത്തനം തന്നെ 2-3 വാക്യം വായിച്ചിട്ട് ഞാൻ മറ്റൊരു ഭാഗത്തേക്ക് പോകാൻ താല്പര്യപ്പെടുന്നു. നമ്മുടെ മുൻപിൽ കർത്താവിൻ്റെ മേശ ഒരുക്കപ്പെട്ടിട്ടുണ്ട്. നമുക്ക് എല്ലാം കൃത്യമായ സമയത്ത് നമുക്ക് നടക്കേണ്ടതും ആവശ്യമാണല്ലോ. 145 സങ്കീർത്തനത്തിൻ്റെ 17, 18, 19 വാക്യങ്ങൾ ആരെങ്കിലും ഒന്ന് വായിക്കാം. ആ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും പോരാ, സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥൻ ആകുന്നു. നമ്മുടെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്ന ഒരു ദൈവം, തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹങ്ങളെ അവൻ സാധിപ്പിക്കും. ഒരാമേൻ പറഞ്ഞേ. പ്രൈസ് ദി ലോർഡ്. ശക്തിയോടെ കർത്താവിനെ സ്തുതിച്ചേ. നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ ആഗ്രഹം സാധിപ്പിക്കാതിരിക്കുമ്പം, നമ്മുടെ ജീവിത പങ്കാളികൾ നമ്മുടെ ആഗ്രഹം സാധിപ്പിക്കാതിരിക്കുമ്പോൾ ദൈവവചനം പറയുന്നു തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവൻ സാധിപ്പിക്കുമെന്ന്. പ്രൈസ് ദി ലോർഡ്. വായിക്കാം. അവരുടെ നിലവിളി കേട്ടെന്ത് ചെയ്യും? അവരെ രക്ഷിക്കും. ഓക്കെ, കണ്ടോ? ഹല്ലേലൂയ. ഈ 2022 എത്ര പേർ വിശ്വസിക്കുന്നു 2021 നടക്കാതെ പോയ ആഗ്രഹങ്ങൾ കർത്താവ് സാധിപ്പിക്കും? പ്രൈസ് ദി ലോർഡ്. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്ന ദൈവമാണ്. 37 സങ്കീർത്തനം എന്താ പറയുന്നത്? അവൻ നിൻ്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും. കഴിഞ്ഞ വെള്ളിയാഴ്ച അല്ലേ നാം ചിന്തിച്ചപ്പോൾ അനുഗ്രഹിക്കുന്ന ദൈവത്തെ നമുക്ക് ചിന്തിപ്പാനിടയായി. ദൈവം നമ്മെ അനുഗ്രഹിക്കുമെന്നതിൽ യാതൊരു സംശയമില്ല. കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. നിശ്ചയമായി കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. പ്രൈസ് ദി ലോർഡ്. വേദപുസ്തകത്തിൽ ദൈവം അനുഗ്രഹിച്ച അനേകരെ കാണാൻ കഴിയും. പക്ഷെ ദൈവിക അനുഗ്രഹങ്ങൾക്കെല്ലാം ഒരു വ്യവസ്ഥയുണ്ട്. വ്യവസ്ഥ പാലിക്കാത്തവനെ ദൈവം അനുഗ്രഹിക്കില്ല. 37 സങ്കീർത്തനത്തിൽ പറയുന്ന അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും. ഈ ആഗ്രഹം സാധിക്കണമെങ്കിൽ മുകളിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. യഹോവയിൽ തന്നെ രസിക്കണം. അതിന് 1-ാമത്തെ വാക്യം തൊട്ട് വായിക്കാം. ദുഷ്പ്രവർത്തിക്കാർ നിമിത്തം നീ മുഷിയരുത്, നീതികേട് ചെയ്യുന്നവരോട് അസൂയപ്പെടുകയും അരുത്. അവർ പുല്ലുപോലെ വേഗത്തിൽ ഉണങ്ങി പച്ചച്ചെടി പോലെ വാടിപ്പോകുന്നു. അടുത്തത്, യഹോവയിൽ ആശ്രയിച്ചു നന്മ ചെയ്യുക. ദേശത്ത് പാർത്ത് തോന്നിയതുപോലെ ജീവിക്കുക എന്നല്ല, വിശ്വസ്തയോടെ ജീവിക്കുക, മാതൃകയോടെ ജീവിക്കുക, സാക്ഷ്യത്തോടെ ജീവിക്കുക. പ്രൈസ് ദി ലോർഡ്. തോന്നിയ പോലെ ജീവിച്ചാൽ നിന്റെ ആഗ്രഹം നടക്കുമെന്ന് കർത്താവ് പറഞ്ഞിട്ടില്ല. നീ ദൈവം നിന്നെ ആക്കുന്ന ദേശത്ത്, നമ്മളെ ദൈവം ആക്കി വെച്ചെന്ന ശിഷ്യന്മാരോട് കർത്താവ് പറഞ്ഞതല്ലേ. നമ്മൾ യോഹന്നാൻ സുവിശേഷം 16-ാം അധ്യായം ഒക്കെ പഠിക്കുമ്പോൾ, നിങ്ങളെന്നെ തിരഞ്ഞെടുത്തു വന്നല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. എന്തിനാ തിരഞ്ഞെടുത്തത്? ചുമ്മാതെ ജീവിക്കാനല്ല, ഒരു ഉദ്ദേശത്തോടെ ദൈവം നമ്മെ തിരഞ്ഞെടുത്തു. ദൈവം നമ്മെ തിരഞ്ഞെടുത്ത് ഈ 9-ാം മൈലിൽ കൊണ്ടുവന്ന് പാർപ്പിച്ചെങ്കിൽ, ഈ കാട്ടുകുളത്ത് പാർപ്പിച്ചെങ്കിൽ, പൂതന്നൂർ പാർപ്പിച്ചെങ്കിൽ, എഴക്കാട് പാർപ്പിച്ചെങ്കിൽ, മങ്കരയിൽ പാർപ്പിച്ചെങ്കിൽ, എന്തിനാ? ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. ആ വാക്യം എടുത്തെങ്കിലൊന്ന് വായിക്കാം. റെഫറൻസും കൂടെ ഒന്ന് പറയണേ. യോഹന്നാൻ സുവിശേഷം 16-ാം അധ്യായം. കിട്ടിയില്ലേ?
നിങ്ങൾ പോയി ഫലം കായ്ക്കുവാൻ, നിലനിൽക്കുന്ന ഫലം കായ്ക്കുവാൻ. ആ വാക്കൊന്ന് ശ്രദ്ധിച്ചോ. നിങ്ങളെ ആക്കി വെച്ചിരിക്കുന്നു. അപ്പോയിന്റഡ് സംവേഡ്, അപ്പോയിന്റഡ്. നിങ്ങളെ ദൈവം അപ്പോയിന്റ് ചെയ്തത് വെറുതെ അല്ല, നിങ്ങളെ ആക്കിയത് വെറുതെ അല്ല. നിങ്ങൾക്ക് ആ ദേശം ഇഷ്ടമല്ല, ആ ദേശം കൊള്ളത്തില്ല, ആ ദേശത്ത് ഞാൻ വിചാരിച്ചതുപോലെയുള്ള പ്രയോജനമൊന്നുമില്ല എന്നൊക്കെ നീ വിഷമിക്കുന്നുണ്ടെങ്കിലും കർത്താവാണ് നിന്നെ ആക്കിയത്. കർത്താവിനൊരു ഉദ്ദേശമുള്ളത് കൊണ്ടാണ് നിന്നെ ആക്കിയത്. കർത്താവിന് ഉദ്ദേശമുള്ളത് കൊണ്ടാണ് ദൈവം അവിടെ തന്നെ നിന്നെ കൊണ്ടുപോയി ആക്കിയത്. അങ്ങനെയെങ്കിൽ നിന്നെ തിരഞ്ഞെടുത്തതിൻ്റെ ഉദ്ദേശം നീ ഫലം കായ്ക്കണം. എവിടെ ഫലം കായ്ക്കണം? നീ പാർക്കുന്ന ദേശത്ത് ഫലം കായ്ക്കണം. പ്രൈസ് ദി ലോർഡ്. പാർക്കുന്ന ദേശത്ത് ഫലം കായ്ക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിന്നെ കൊണ്ട് ദൈവത്തിന് വലിയ പ്രയോജനമൊന്നുമില്ല. ഹല്ലേലൂയ. ദേശത്ത് പാർത്ത് വിശ്വസ്തതയാചരിക്കുക, വിശ്വസ്തന്മാരായിരിക്കുക, വിശ്വസ്തന്മാരായിരിക്കുക, മാതൃകയുള്ളവരായിരിക്കുക, സാക്ഷ്യമുള്ളവരായിരിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോഴാണ് എങ്ങനെയാ? അവിടെ പിന്നെയും പറയുന്നുണ്ട്. നമുക്കറിയാം, മത്തായി സുവിശേഷം 5-ാം അധ്യായത്തിൽ നമ്മൾ ചിന്തിച്ചതാ, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചം, മലമേലിരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല, നിങ്ങൾ ഭൂമിയുടെ ഉപ്പ്. ഇതൊക്കെ പറഞ്ഞിട്ട് പറയുന്നു, അങ്ങനെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ടിട്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവർക്ക് മുൻപിൽ പ്രകാശിക്കട്ടെ. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. നമ്മുടെ നല്ല പ്രവൃത്തികൾ കണ്ടിട്ട് അവർ പറയണം ഇതൊരു ദൈവ പൈതലാണെന്ന്. പ്രൈസ് ദി ലോർഡ്. നല്ല പ്രവൃത്തികൾ കണ്ടിട്ട് നാട്ടുകാർ പറയണം ഇതൊരു യഥാർത്ഥ ദൈവ പൈതലാണെന്ന്. പ്രൈസ് ദി ലോർഡ്. ഇത് യഥാർത്ഥ ദൈവ പൈതലാണ്, അവനിൽ കൂടെ ഞാൻ കാണുന്ന ദൈവത്തെയാണ്. പ്രൈസ് ദി ലോർഡ്. അതത്രേ നമ്മിൽ നിന്നും ഉളവാകേണ്ടത്. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ കർത്താവ് തരും. നമ്മൾ വായിച്ച സങ്കീർത്തനത്തിലും വായിച്ചു, തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹത്തെ കർത്താവ് എന്ത് ചെയ്യും? സാധിപ്പിക്കും. നിശ്ചയമായും നമ്മുടെ ആഗ്രഹത്തെ കർത്താവ് സാധിപ്പിക്കും. ഒരാമേൻ പറഞ്ഞോ? ധൈര്യമായിട്ട് ആമേൻ പറഞ്ഞു. ആമേൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞല്ലോ, അങ്ങനെ തന്നെ എന്നാ. അതുകൊണ്ട് നിങ്ങൾ ആമേൻ പറയുമ്പോൾ നിങ്ങളത് വിശ്വസിക്കുന്നു, അതിൻ്റെ അർത്ഥം ഞാനത് ഏറ്റെടുക്കുന്നുവെന്നാണ് നിങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് പറഞ്ഞു. പ്രൈസ് ദി ലോർഡ്. നമ്മുടെ ആഗ്രഹത്തെ 2021 കേട്ടോ കുഞ്ഞുങ്ങളെ, ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിച്ച് യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക, യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക. 2-3 കാര്യം പറയുന്നുണ്ട്. എങ്ങനെയാ? യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക, യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക, ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുക. ഇത് 3ഉം നിങ്ങൾ പാലിക്കാൻ തയ്യാറായാൽ, ഇത് 3ഉം നിങ്ങൾ പാലിക്കാൻ തയ്യാറായാൽ നിങ്ങളുടെ ലൈഫിൽ യഹോവയിൽ തന്നെ രസിക്കണം. നമുക്ക് രസിക്കാൻ ഒരുപാട് വേറെ കാര്യങ്ങൾ ലോകത്തുണ്ട് അല്ലേ? ഇഷ്ടം പോലെ കാര്യങ്ങൾ നമുക്ക് രസം തരുന്നതുണ്ട്. ദൈവത്തിൻ്റെ വചനം വായിക്കുമ്പോൾ നമുക്ക് രസം തോന്നാറുണ്ടോ? ആത്മാർത്ഥമായിട്ടൊന്ന് പറഞ്ഞേ. മുൻപിലിരിക്കുന്ന യൂത്ത് കമ്മ്യൂണിറ്റിയോടാണ് ഞാൻ ചോദിക്കുന്നത്. ആത്മാർത്ഥമായിട്ട് രസം തോന്നാറുണ്ടോ? ബോറടിക്കാറുണ്ട് അല്ലേ? ഉറക്കം വരാത്തവർ ഇത് വായിക്കുമ്പോൾ ഉറക്കം വരും. എന്നാൽ അങ്ങനെയല്ല, യഹോവയിൽ തന്നെ രസിക്കുന്ന ഒരു അനുഭവം. പ്രൈസ് ദി ലോർഡ്. ദൈവമായിട്ടൊരു ബന്ധത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ, ദൈവമായിട്ട് ഒരു അടുപ്പത്തിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ, പ്രൈസ് ദി ലോർഡ്, നമുക്ക് ഇഷ്ടപ്പെട്ട ആളുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്തൊരു രസമാണ് അല്ലേ? സമയം പോകുന്നത് അറിയില്ല. ഇഷ്ടപ്പെട്ട ആളുമായിട്ട്, ഇപ്പോഴത്തെ ചെറുപ്പക്കാരുടെ ഒരു വീക്ക്നെസ്സാണ് അല്ലേ? നടക്കുന്ന വഴിയും പോകുന്ന വഴിയും ഇരിക്കുന്ന വഴിയും ഫോൺ ഇങ്ങനെ ചെവി വെച്ച് തൊട്ടടുത്തിരിക്കുന്നവർക്ക് പോലും കേൾക്കാൻ പറ്റത്തില്ല. അവരെന്തൊക്കെയോ പറയുന്ന വേറെ ലോകത്താണ്. പ്രൈസ് ദി ലോർഡ്. അങ്ങനെ ഒരു ബന്ധം ദൈവമായിട്ട് നമുക്കുണ്ടാകണം.
അതാ യഹോവയിൽ തന്നെ രസിക്കുന്ന ഒരു അനുഭവം. അങ്ങനെ ദൈവത്തോട് ചേർന്ന ഒരു ജീവിതം 2022 തീരുമാനിക്കാമോ? ഐ വിൽ ബി മോർ ക്ലോസർ ടു മൈ ലോഡ്. എൻ്റെ ദൈവത്തോട് ഞാൻ കൂടുതലായിട്ട് അടുക്കും. ഞാൻ കൂടുതലായിട്ട്, യുവാക്കളോട് മാത്രമല്ല ഞാൻ പറഞ്ഞത്, ഞാൻ ഉൾപ്പെടെ നമ്മളോട് എല്ലാവരോടുമാണ് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ ചോദിക്കുന്നത്. യേശു കർത്താവ് ശീമോനോട് ചോദിക്കുന്നുണ്ട് അല്ലേ, യോഹന്നാൻ്റെ മകനായ ശീമോനെ, നീ ഇവയേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? എത്ര പ്രാവശ്യം കർത്താവ് ആ ചോദ്യം ആവർത്തിച്ചു? 3 പ്രാവശ്യം. ഒറ്റ പ്രാവശ്യം ചോദിച്ചാൽ പോരെ, മതി. പക്ഷെ കർത്താവിന് ഉറപ്പാക്കണം, ഇവൻ്റെ സ്നേഹം എനിക്കുള്ളതാണോ, ഇവൻ വെറുതെ പറയുന്നതാണോ? ഈ 2022 ആരംഭത്തിൽ ഒന്ന് കർത്താവിൻ്റെ അടുത്ത് പറയാമോ? നമ്മൾ നല്ല ഒരു പാട്ട് നമ്മൾ പാടാറുണ്ട് അല്ലേ? ആ പാട്ട് അറിയാവുന്നവരൊന്ന് പാടിക്കേ. എൻ്റെ സ്നേഹം നിനക്കു മാത്രം, വേറെ ആരും കവരുകില്ല. എന്റേതെല്ലാം നിനക്കു മാത്രം, എന്നെ മുറ്റും തരുന്നിതാ. എന്റെ സ്നേഹം നിനക്കു മാത്രം, വേറെ ആരും കവരുകില്ല. നിന്റേതെല്ലാം നിനക്കു മാത്രം, എന്നെ മുറ്റും തരുന്നിതാ. സമർപ്പണത്തോടെ ഒന്ന് ഹല്ലേലൂയ. യോഹന്നാന്റെ മകനായ ശീമോനെ, നീ ഇവയേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? ഈ 2022 നമുക്കൊരു തീരുമാനമെടുക്കാം. എല്ലാറ്റേക്കാൾ അധികമായി ഞാൻ കർത്താവിനെ സ്നേഹിക്കും. സമയം നമ്മുടെ മുൻപിൽ വളരെ കുറവായതുകൊണ്ട് വളരെ വേഗത്തിൽ നാം മുൻപോട്ട് പോകേണ്ടതുണ്ടല്ലോ. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കഴിഞ്ഞ ആഴ്ചയിൽ നാം വായിച്ചു നിർത്തിയ ഒരു വേദഭാഗത്തേക്ക് നാം കടന്നു വരാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ കഴിഞ്ഞ ആണ്ടർ ദി മീറ്റിങ്ങിൽ നമ്മൾ വായിച്ച് അവസാനിപ്പിച്ച ഒരു വാക്യമുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 27-ാം അധ്യായം 3-ാമത്തെ വാക്യം, 2-3 വാക്യങ്ങൾ ഒന്ന് വായിക്കാം. പുതിയ വർഷത്തേക്കുള്ള വാഗ്ദത്ത വാക്യമായി കർത്താവ് നമുക്ക് തന്ന ഒരു വാക്യമാണ്. ഈ വർഷം ദൈവം നമ്മിൽ നിന്നും എന്ത് ആഗ്രഹിക്കുന്നു, ദൈവം നമുക്ക് വേണ്ടി എന്ത് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു, ദൈവം നമ്മെ എപ്രകാരം പരിപാലിക്കാൻ ആഗ്രഹിക്കുന്നു എന്നെല്ലാം നമുക്ക് ആ വേദഭാഗത്തിൽ കാണുവാനായിട്ട് സാധിക്കും. അന്ന് നിങ്ങൾ എന്ത് ചെയ്യും? മനോഹരമായൊരു മുന്തിരിത്തോട്ടത്തെക്കുറിച്ച് പാട്ടുപാടുവിൻ. മുന്തിരിത്തോട്ടം സഭ, സഭയാകുന്ന മുന്തിരിത്തോട്ടത്തെക്കുറിച്ച് ഒരു പാട്ട് പാടണം. എന്താണ്? യഹോവയായ ഞാൻ അതിനെ സൂക്ഷിക്കും. അടുത്തത്, അപ്പോൾ ദൈവസഭയ്ക്കകത്തുള്ള ഈ മുന്തിരിത്തോട്ടത്തിനകത്തുള്ളവർക്കുള്ള സെക്യൂരിറ്റിയാണ് അവിടെ കാണാൻ കഴിയുന്നത് അല്ലേ? എൻ്റെ കാന്ത കെട്ടിയടയ്ക്കപ്പെട്ട തോട്ടം പോലെയെന്ന് ഉത്തമ ഗീതത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവസഭ എന്ന് പറയുന്നത് കുത്തഴിഞ്ഞ ഒരു പ്രസ്ഥാനമല്ല. ദൈവസഭ എന്ന് പറയുന്നത് വ്യവസ്ഥകളില്ലാത്ത, തോന്നിയതുപോലെ ജീവിക്കാവുന്ന ഒരിടമല്ല.
ദൈവസഭയ്ക്ക് വ്യവസ്ഥകളുണ്ട്, ദൈവസഭയ്ക്ക് പ്രമാണങ്ങളുണ്ട്, ദൈവസഭയ്ക്ക് വിശുദ്ധിയുണ്ട്, ദൈവസഭയ്ക്ക് വേർപാടുണ്ട്. പ്രൈസ് ദി ലോർഡ്. കർത്താവിൻ്റെ കാന്തയായി കർത്താവ് വേർതിരിച്ചെങ്കിൽ ആ കാന്ത എപ്രകാരമായിരിക്കണമെന്ന് മണവാളനൊരു നിശ്ചയമുണ്ട്. മണവാളന്റെ ഇഷ്ടത്തിനാണ് കാന്ത ജീവിക്കേണ്ടത്, കാന്തയുടെ ഇഷ്ടത്തിനല്ല കാന്ത ജീവിക്കേണ്ടത്. അല്ലേ? തോന്നിയതുപോലെ ജീവിച്ചാൽ മണവാളൻ ഇട്ടേച്ചു പോകും. പ്രൈസ് ദി ലോർഡ്. ദൈവസഭയ്ക്ക് വ്യവസ്ഥകളുണ്ട്, പ്രമാണങ്ങളുണ്ട്. അത് കുത്തഴിഞ്ഞ പുസ്തകമല്ല, തോന്നിയതുപോലെ ജീവിക്കാനുള്ള ഇടമല്ല ദൈവസഭ. പ്രൈസ് ദി ലോർഡ്. അതിന് വ്യവസ്ഥകളുണ്ട്. ഇവിടെ ഇതാ മണവാളൻ പറയുന്നു, മുന്തിരിത്തോട്ടത്തെ കുറിച്ച് പാട്ടുപാടുവിൻ. മുന്തിരിത്തോട്ടത്തിന് എന്തുണ്ടാകും? വേലിയുണ്ടാകും. കെട്ടിയടക്കപ്പെട്ട തോട്ടം എന്ന് ഉത്തമഗീതത്തിൽ വായിക്കുന്നു. അതിനൊരു സറൗണ്ടിങ്സ് ഉണ്ട്, അതിന് ചില നിയമവ്യവസ്ഥകളുണ്ട്, അതിന് ചില പ്രമാണങ്ങളുണ്ട്. അങ്ങനെ ഈ കെട്ടിയടക്കപ്പെട്ട തോട്ടത്തിനകത്ത്, മുന്തിരിത്തോട്ടത്തിനകത്തിരിക്കുന്നവർക്കുള്ള പ്രിവിലേജാണ് എന്താ വായിക്കുന്നത്? യഹോവയായ ഞാൻ അതിനെ സൂക്ഷിക്കും. 2021 നമ്മെ സൂക്ഷിച്ച ദൈവത്തിൻ്റെ കരം 2022 നമ്മെ സൂക്ഷിക്കും എന്ന് ഉറപ്പുള്ളവരൊന്ന് കർത്താവിനെ സ്തുതിച്ചേ. 2022 കർത്താവ് നമ്മെ സൂക്ഷിക്കും, നിശ്ചയമായും കർത്താവ് നമ്മെ സൂക്ഷിക്കും. അടുത്തത്, ക്ഷണം പ്രതി ഞാൻ അതിനെ എന്ത് ചെയ്യും? നനയ്ക്കും. നനയ്ക്കുമെന്ന് പറഞ്ഞാൽ പോഷിപ്പിക്കും. നനയ്ക്കുമെന്ന് പറഞ്ഞാൽ നീ വാടിപ്പോകാൻ അനുവദിക്കില്ല. വല്ലപ്പോഴുമൊക്കെ ഞാൻ അതിനെ നനയ്ക്കുമെന്നല്ല. മനുഷ്യരായ നമ്മൾ അങ്ങനെ വല്ലപ്പോഴുമൊക്കെ നനയ്ക്കും, അല്ലേ? നനയ്ക്കാത്തതിൻ്റെ നമ്മുടെ ചെടികളെ കണ്ടാൽ അറിയാം. ഞങ്ങളുടെ വീട്ടിലും കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. ഇപ്പം നനച്ചിട്ട് 4 ദിവസമായി. തിരിച്ചു ചെല്ലുമ്പോൾ ഏത് പരുവത്തിലാണെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ കർത്താവ് അങ്ങനല്ല കേട്ടോ. ക്ഷണം പ്രതി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ന് പറഞ്ഞാൽ അതൊക്കെ മനസ്സിലാകും. ഇന്ന് ഒത്തിരി സംവിധാനങ്ങളൊക്കെ വന്നിട്ടില്ലേ, എന്താ അതിന് പേര് പറയുന്നത്, ഇങ്ങനെ ഓരോ ചെടിയുടെ കീഴിൽ ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്യുന്ന ട്യൂബ് സിസ്റ്റമൊക്കെ വന്നിട്ടുണ്ടല്ലോ, അല്ലേ? 24 മണിക്കൂറും ചെടികൾക്ക് വെള്ളം കിട്ടുന്ന സംവിധാനങ്ങളൊക്കെ ഇന്ന് കണ്ടുപിടിച്ചു. പണ്ടതൊക്കെ പറഞ്ഞ ബുദ്ധിമുട്ടാണ്, എങ്ങനെ അത് മനസ്സിലാക്കാനാ, അല്ലേ? ബൈബിളിൽ പറയുന്ന ഓരോ കാര്യങ്ങളും യാഥാർത്ഥ്യമാകുന്നു. ഇന്നതൊക്കെ പറഞ്ഞ് നമുക്ക് വളരെ മനസ്സിലാക്കാൻ എളുപ്പം. 24 മണിക്കൂറും ചെടിക്ക് വെള്ളം കിട്ടുന്ന ട്യൂബുകളും സംവിധാനങ്ങളൊക്കെ നമുക്കുണ്ട്. പ്രൈസ് ദി ലോർഡ്. കർത്താവ് പറയുക, ക്ഷണം പ്രതി ഓരോ സെക്കൻഡിലും നിനക്ക് വേണ്ടത് ഞാൻ കരുതുന്നുണ്ട്, നിനക്ക് വേണ്ടത് ഞാൻ കരുതുന്നുണ്ട്. ഓരോ സെക്കൻഡിലും നിനക്ക് വേണ്ടത് എൻ്റെ പക്കലുണ്ട്. പ്രൈസ് ദി ലോർഡ്. ക്ഷണം പ്രതി ഞാൻ അതിനെ നനയ്ക്കും. ക്ഷണം പ്രതി. പ്രൈസ് ദി ലോർഡ് എന്ന് പറഞ്ഞാൽ നീ വാടി നിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല, നീ ക്ഷീണിച്ചു പോകാൻ ഞാൻ സമ്മതിക്കില്ല, നീ തളർന്നു പോകാൻ ഞാൻ സമ്മതിക്കില്ല, നീ നിരാശപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല. 2022 ഒരു ഒന്ന് ആമേൻ പ്രത്യാശയോടെ കർത്താവിനെ സ്തുതിച്ചേ. ഞാൻ വാടിപ്പോകാൻ അനുവദിക്കാത്തൊരു കർത്താവ്. ഹല്ലേലൂയ. പ്രൈസ് ദി ലോർഡ്. ഞാൻ വാടിപ്പോകാൻ അവൻ സമ്മതിക്കില്ല. നിന്റെ വാട്ടം എവിടെയാണ്? എന്തുകൊണ്ട് നീ വാടി? നിനക്ക് പോഷകത്തിൻ്റെ കുറവാണോ? വളത്തിൻ്റെ കുറവാണോ? ആഹാരത്തിൻ്റെ കുറവാണോ? വെള്ളത്തിൻ്റെ കുറവാണോ? എന്ത് കുറവാണോ അത് പരിഹരിക്കുന്ന ഒരു കർത്താവ്. കാരണം നീ യു ആർ എ സ്പെഷ്യൽ പ്രോപ്പർട്ടി ഓഫ്, ഒരു ദൈവത്തിൻ്റെ പ്രത്യേക വകയാണ്. നീ എനിക്കുള്ളവനാണെന്നല്ലേ യെശയ്യാവ് പറയുന്നത്. യു ആർ മൈൻ. കർത്താവ് എത്ര ആധികാരികമായിട്ടാണ് നമ്മെക്കുറിച്ച് പറയുന്നത്. നീ എനിക്കുള്ളവനാ, നീ എന്തെയാ, എൻ്റെ ഉള്ളം കയ്യിൽ ഞാൻ നിന്നെ വരച്ചിരിക്കുന്നു, വഹിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഉള്ളം കയ്യിലുള്ള ആ കാര്യം നമുക്ക് നോക്കാൻ ദൂരെയൊന്നും പോകണ്ട.
ആമേൻ. എത്ര ക്ലോസറാണ് നാം ദൈവത്തോട് അടുത്തിരിക്കുന്നത്. നാം എത്ര സേഫസ്റ്റാ. ദൈവത്തിൻ്റെ എൻ്റെ ഉള്ളം കയ്യിലുള്ള ഒരു സാധനത്തെ ആർക്കെങ്കിലും അപഹരിക്കാൻ പറ്റുമോ? ഇല്ല. എൻ്റെ അനുവാദമില്ലാതെ തൊടാൻ പറ്റത്തില്ല. അങ്ങനെയെങ്കിൽ കർത്താവ് 2022 മുണ്ടൂരുള്ള ദൈവസഭയോട് പറയുകയാണ്, ഞാൻ നിന്നെ നനയ്ക്കും, ഞാൻ നിന്നെ നനയ്ക്കും, ഞാൻ നിന്നെ കരുതും, ഞാൻ നിന്നെ സൂക്ഷിക്കും, ഞാൻ നിന്നെ സംരക്ഷിക്കും, ഞാൻ നിനക്ക് ആരോഗ്യം തരും, ഞാൻ നിനക്ക് ബലം തരും, നിനക്ക് വേണ്ടതൊക്കെയും ഐ വിൽ പ്രൊവൈഡ്. ഞാൻ നിനക്ക് വേണ്ടി കരുതും. അടുത്തത് ആരും അതിനെ തൊടാതിരിക്കേണ്ടതിന്. ചില കാര്യത്തിൽ ദൈവം എന്താ അതിനെ പറയുക? കൊച്ചു പിള്ളേരെ പോലെ ചില കൊച്ചുങ്ങളെ കണ്ടിട്ടില്ലേ? അവരുടെ കയ്യിൽ ഒരു സാധനം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ തരത്തില്ല. എൻ്റെയാ അല്ലേ, എൻ്റെയാ, എനിക്ക് വേണം. അതിനെന്താ പറയുന്ന? അതിനെന്താ ഒരു നല്ല വേർഡ് പറയുന്നത്? കർത്താവ് പറയാ, ആരും അതിനെ തൊടാതിരിക്കേണ്ടതിന്. അതിനെ തൊടാൻ ഞാൻ ആരെയും സമ്മതിക്കില്ല. അതെൻ്റെ വകയായതുകൊണ്ട്, എനിക്കിഷ്ടപ്പെട്ട പ്രോപ്പർട്ടി ആയതുകൊണ്ട്, എൻ്റെ മുന്തിരിത്തോട്ടമായതുകൊണ്ട് അതിനകത്ത് കൈവെക്കാൻ ഞാൻ ആരെയും അനുവദിക്കില്ല. നിനക്കുള്ള പ്രോമിസാ, എനിക്കുള്ള പ്രോമിസാ, നമുക്കുള്ള പ്രോമിസാ, വാഗ്ദത്തമാ. 2022 കർത്താവ് നമ്മളെ എങ്ങനെ സംരക്ഷിക്കാനായിട്ട് പോകുന്നു അല്ലേ? എന്തെല്ലാം വന്നാലും, കൊറോണ വരട്ടെ, ഡെൽറ്റ വരട്ടെ, ഒമിക്രോൺ വരട്ടെ, ഇപ്പം പുതിയൊരു സാധനം കൂടെ വന്നെന്ന് ഞാൻ ഇന്ന് അവിടെ വായിച്ചു. ഇസ്രായേലിന് ഫ്ലോറിഡയോ ഫ്ലോറിക്കോണോ എന്തോ ഒരു സാധനം. എന്തെല്ലാം വരട്ടെ, ഡെൽറ്റ ക്രോൺ വരട്ടെ, അതെല്ലാം വരും. അതിൻ്റെ ചാനൽ അനുസരിച്ച് അതെല്ലാം വരും പോവും, വരും പോവും, വരും പോവും. പക്ഷേ കർത്താവ് അറിയാതെ നിന്നെ ബാധിക്കാൻ, നിന്നെ തൊടാൻ അനുവാദമില്ല. ഒരു മഹാമാരിക്കും ഒരു പകർച്ചവ്യാധിക്കും നിന്നെ തൊടുവാനുള്ള അനുവാദമില്ല എന്ന് വിശ്വസിക്കുന്നവർ ആ കരമുയർത്തി ശക്തിയോടെ കർത്താവിനെ ഒന്ന് സ്തുതിച്ചേ. ആരും അതിനെ തൊടാതിരിക്കേണ്ടതിന് ഞാനതിനെ രാവും പകലും സൂക്ഷിക്കും. 121 സങ്കീർത്തനം നമുക്കറിയാം, എടുത്ത് വായിക്കണ്ട. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. ഹല്ലേലൂയ. യഹോവ നിന്റെ പരിപാലകൻ, നിന്റെ വലത്തുഭാഗത്തു നിനക്ക് തണൽ. പ്രൈസ് ദി ലോർഡ്. എത്ര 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 സെക്യൂരിറ്റിയാ, സംരക്ഷണമാ കർത്താവ് നമുക്ക് തരുന്നേ. പ്രൈസ് ദി ലോർഡ്. നിന്റെ വലത്തുഭാഗത്ത് നിനക്ക് തണൽ. ഹല്ലേലൂയ. 91 വായിക്കുമ്പോഴും ഇത് തന്നെ നമുക്ക് അവിടെ കാണാൻ കഴിയും, ദൈവത്തിൻ്റെ ആ സംരക്ഷണം അല്ലേ? ഇവിടെ ഇതാ വായിക്കുന്ന, ആരും അതിനെ തൊടാതിരിക്കേണ്ടതിന്. പക്ഷെ ദൈവം ഇതൊക്കെ നമുക്ക് വേണ്ടി ചെയ്തു തരുമ്പോൾ നമ്മിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മളത് ഇടയ്ക്കൊന്ന് തൊട്ടുപോയി. യോഹന്നാൻ സുവിശേഷം 15-ാം അധ്യായം 16-ാം വാക്യത്തിൽ നമ്മളത് വായിച്ചു. അത് മുന്തിരിത്തോട്ടത്തെക്കുറിച്ചാണ് പറയുന്നത് അല്ലേ? 15-ാം അധ്യായം, ഞാൻ സാക്ഷാൽ മുന്തിരി വള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് യേശു കർത്താവ് പറയുന്നു, നിങ്ങൾ എന്നിൽ വസിക്കണം, എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് കായ്ക്കുവാനായിട്ട് കഴിയുകയില്ല, ഫലം നൽകുവാൻ കഴിയുകയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്. നിങ്ങൾ എന്ത് ചെയ്യണം? പോയി ഫലം കായ്ക്കണം. അപ്പോൾ ദൈവസഭയ്ക്കകത്ത് കർത്താവ് നമ്മെ കൊണ്ടുവന്നാക്കി വെച്ചതിന് ഒരു ഉദ്ദേശം, പ്രധാന ഉദ്ദേശം, ഒരേ ഒരു ഉദ്ദേശം, കർത്താവിന് വേണ്ടി ഫലം കായ്ക്കുക എന്നുള്ളതാണ്. 2022 ഒരു തീരുമാനമെടുക്കാമോ? 2022 അവസാനം ഡിസംബർ മാസം 31-ാം തീയതി എഴുന്നേറ്റ് നിന്ന് കർത്താവിന് വേണ്ടി ഫലം കായ്ക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയാനല്ല, ഇപ്പോഴേ തീരുമാനമെടുക്കണം. എന്തെങ്കിലുമൊക്കെ ഞാൻ ഫലം കായ്ക്കും.
കർത്താവിന് വേണ്ടി എനിക്ക് പറ്റുന്നിടത്തോളം ഞാൻ ഫലം കായ്ക്കും. ഒരു തീരുമാനമെടുക്കുവാൻ കഴിയുമോ? പ്രൈസ് ലോർഡ്. നമ്മുടെ പതിവ് പല്ലവി വീണ്ടും ആവർത്തിക്കുവാനല്ല, ആമേൻ, കർത്താവിന് വേണ്ടി ഞാൻ ഫലം കായ്ക്കും എന്ന ഒരു തീരുമാനം നമുക്കിന്ന് പകലെടുക്കാം. പ്രിയരെ, നിങ്ങൾ പോയി ഫലം കായ്ക്കണം. അടുത്തത് നിലനിൽക്കുന്ന ഫലം കായ്ക്കണം. കേട്ടോ, നമ്മൾ കായ്ക്കുന്ന ഫലം നിലനിൽക്കുന്നതായിരിക്കണം. ഇങ്ങനെ ഇനി അടുത്തത് വേറൊരു ഭാഗത്ത് വായിക്കുന്നു, നല്ല ഫലം കായ്ക്കണം. അവിടെ തന്നെ വായിക്കുന്നു, അധികം ഫലം കായ്ക്കണം. അപ്പോൾ നിലനിൽക്കുന്ന ഫലം കായ്ക്കണം, നല്ല ഫലം കായ്ക്കണം, അധികം ഫലം കായ്ക്കണം. ഈ നല്ല ഫലം കായ്ക്കുവാൻ നമ്മെ കർത്താവ് ഗ്രാഫ്റ്റ് ചെയ്തു, അല്ലേ? കാട്ടൊലിവായ നമ്മെ നാട്ടൊലിവോട് കർത്താവ് ഗ്രാഫ്റ്റ് ചെയ്തു. ഗ്രാഫ്റ്റിംഗ് ഒക്കെ നിങ്ങൾക്കറിയാം. കൃഷിക്കാരൊക്കെ പലരും നമ്മുടെ മധ്യത്തിലുണ്ട്. ചെടിയുമായിട്ടും കൃഷിയുമായിട്ടൊക്കെ നല്ല ബന്ധമുള്ള പ്രിയപ്പെട്ടവരുണ്ട്. അവർക്കറിയാം, അല്ലേ? ഒരു ചെടിയെ മറ്റൊരു ചെടിയോടുകൂടെ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ആ ചെടിക്ക് അതിനകത്ത് നല്ല ഗുണങ്ങളുണ്ടാകും, അല്ലേ? ഇതുപോലെ കാട്ടൊലിവിൻ്റെ സ്വഭാവം ഉണ്ടായിരുന്ന നമ്മെ നല്ല ഒലിവോട് അവൻ ഒട്ടിച്ചു. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് പാടിയത്, കർത്താവേ, ഈ 2022 എൻ്റെ ഭാവമല്ല, എൻ്റെ രൂപമല്ല, നിന്റെ രൂപവും നിന്റെ ഭാവവും എന്നിലുണ്ടാകട്ടെ. അടുത്ത സ്റ്റാൻസ നമ്മൾ പാടിയില്ല, എൻ്റെ ഇഷ്ടങ്ങളൊന്നുമേ വേണ്ടെന്നേശുവേ, നിന്റെ ഹിതത്തിൻ നിറവിൽ ഞാൻ പ്രശോഭിക്കട്ടെ. എത്ര പേർക്ക് ഇന്ന് പകൽ അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കഴിയും? ഹല്ലേലൂയ. ഈ 2022 കാട്ടൊലിവായ എന്നെ ആ കാട്ടൊലിവിൽ നിന്നും വെട്ടിയെടുത്ത് നല്ല ഒലിവിനോട് ഒട്ടിച്ചത് ആ കാട്ടൊലിവിൻ്റെ സ്വഭാവം പിന്നെയും ഉണ്ടാകാനല്ല, മറിച്ച് നല്ലൊലിവിൻ്റെ സ്വഭാവം എന്നിലുണ്ടാകുവാൻ വേണ്ടിയാണ്. അങ്ങനെയെങ്കിൽ ഞാനിനി കായ്ക്കേണ്ടത് നല്ല ഫലമാണ്. പക്ഷെ യാദൃശ്ചിക മറ്റൊരു സംഭവം നടന്നു. നമ്മിൽ പലരിലും ഉണ്ടായേക്കാം. നമുക്ക് ആ ഭാഗം കൂടെ ഒന്ന് ചിന്തിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 5-ാം അധ്യായം 1-ാമത്തെ വാക്യം ഒന്ന് വായിച്ചേ. കണ്ടോ? ദൈവത്തിന് തൻ്റെ മുന്തിരിത്തോട്ടത്തെക്കുറിച്ച് പാടുവാൻ എന്ത് ഇഷ്ടമാണെന്നറിയോ? വീണ്ടും പറയുന്നു, എൻ്റെ പ്രിയതമന് എന്ത് ചെയ്യും ഞാൻ? അവൻ്റെ മുന്തിരിത്തോട്ടത്തെക്കുറിച്ച് നമ്മൾ 27-ാം അധ്യായത്തിലും കണ്ടത് പാട്ട് പാടുവിന്ന. അപ്പൊ കർത്താവിന് നമ്മളെക്കുറിച്ചൊക്കെ പറയാൻ വലിയ ഇഷ്ടമാണ് അതിൻ്റെ അർത്ഥം, അല്ലേ? നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളല്ലേ വീണ്ടും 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 ആവർത്തിക്കത്തുള്ളൂ. ഇവിടെ ഇതാ പറയുന്നു, നിങ്ങൾ പാട്ട് പാടുവിൻ. ഇവിടെ പാട്ട് പാടും. എന്താ പാടാനുള്ള വിഷയം? എൻ്റെ മുന്തിരിത്തോട്ടത്തെക്കുറിച്ച്, അവൻ്റെ മുന്തിരിത്തോട്ടത്തെക്കുറിച്ച് എന്ന് പറഞ്ഞാൽ നമ്മളെക്കുറിച്ച്. ദൈവത്തിൻ്റെ മുന്തിരിത്തോട്ടം എന്ന് പറയുന്നത് ആരാ? ഞാനും നിങ്ങളുമാ. എബനേസർ പ്രയർ ഫെലോഷിപ്പ് അല്ല, ചർച്ച് ഓഫ് ഗോഡ് അല്ല, മറ്റേതെങ്കിലും സഭയുടെ പേരല്ല. ഈ ഭൂമിയിൽ ആയിരിക്കുമ്പോൾ നമുക്ക് സഭാ നേതൃത്വങ്ങൾ ആവശ്യമാണ്. എന്നാൽ അതിലപ്പുറമായി ദൈവത്തിൻ്റെ മുന്തിരിത്തോട്ടം എന്ന് പറയുന്നത് എക്ലീഷ്യ യൂണിവേഴ്സൽ ചർച്ച്. എക്ലീഷ്യ എന്ന് പറയുന്ന സഭ ഏതാണ്? യൂണിവേഴ്സൽ ചർച്ച് എന്ന് പറയുന്നത് ഏതാണ്? ഞാനും നിങ്ങളുമാകുന്ന വ്യക്തികളാണ്. അതാണ് ദൈവത്തിൻ്റെ മുന്തിരിത്തോട്ടം. അതാണ് ദൈവത്തിൻ്റെ മുന്തിരിത്തോട്ടം. ഈ മുന്തിരിത്തോട്ടത്തെക്കുറിച്ചാണ് ദൈവത്തിന് പാടുവാനുള്ളത്. അങ്ങനെയെങ്കിൽ ദൈവത്തിന് പാടാൻ എന്തെങ്കിലുമൊക്കെ നമ്മിൽ കാണണം. നമ്മിൽ എന്തെങ്കിലുമൊക്കെ കാണണം. നമുക്ക് ഇഷ്ടപ്പെട്ടവരെ കുറിച്ച് നമ്മൾ എന്തെങ്കിലും പറയും, ഇഷ്ടപ്പെടാത്തവരെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടൂല, അല്ലേ? മിണ്ടേണ്ട അവസരം വന്നാൽ പോലും നമ്മൾ വാ തുറക്കില്ല. അപ്പോൾ നമ്മളിൽ നിന്നും ദൈവത്തിന് പാട്ടുപാടത്തക്കവണ്ണം എന്തെങ്കിലുമൊക്കെ നന്മകൾ ഉണ്ടായിരിക്കണം. നമുക്ക് നോക്കാം. വളരെ പ്രതീക്ഷയോടെ ഇതാ
പാട്ട് പാടുകയാണ്. ദൈവം വലിയ എക്സ്പെക്ടേഷനോടെയാണ് പാട്ട് പാടുന്നത്. ആ മുന്തിരിത്തോട്ടം എവിടെയാണ് ആക്കി വെച്ചിരിക്കുന്നത്? ഏറ്റവും ഫലവത്തായ ഒരു കുന്നിന്മേൽ, ഏറ്റവും വളക്കൂറുള്ള മണ്ണിൽ, ഏറ്റവും ഫലപ്രാപ്തി നൽകുവാൻ സാധ്യതയുള്ള മണ്ണിൽ, കുന്നിന്മേൽ ഒരു മനോഹരമായ മുന്തിരിത്തോട്ടം പ്രിയനുണ്ടായിരുന്നു. അടുത്തത് എന്ത് ചെയ്തു? ചുമ്മാതെ അവിടെ കുറെ സ്ഥലം മേടിച്ചു. ചുമ്മാതെ ഇട്ടതല്ല, സിസ്റ്റമാറ്റിക് ആയിട്ട്. ഞാൻ പറഞ്ഞല്ലോ, ദൈവസഭയ്ക്ക് പ്രമാണമുണ്ട്, ദൈവസഭയ്ക്ക് കെട്ടുറപ്പുണ്ട്, ദൈവസഭയ്ക്ക് നിയമവ്യവസ്ഥകളുണ്ട്, ദൈവസഭയ്ക്ക് വിശുദ്ധിയുണ്ട്, ദൈവസഭയ്ക്ക് വേർപാടുണ്ട്, ദൈവസഭയ്ക്ക് ക്രമീകരണമുണ്ട്. ഒരു വേലി കെട്ടി എന്ന് പറഞ്ഞാൽ ടു സെപ്പറേറ്റ്, മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി നിർത്തുവാൻ. നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട് ഒരു വാക്യം, ഇതാ തനിച്ചു പാർക്കുന്ന ഒരു ജനം ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നില്ല. എസ്രായുടെ പുസ്തകമൊക്കെ വായിക്കുമ്പം അവിടെ ഇങ്ങനെ വായിക്കുന്നുണ്ട്, വിശുദ്ധ സന്തതി ജാതികളുമായി ഇടകലർന്നു. ഇന്നത്തെ തലമുറയിലെ വലിയ ഒരു അധപതനം അതാണ്. ദൈവജനം ജാതികളുമായി ഇടകലർന്നു പോകുന്ന ഒരു അനുഭവം, ദൈവജനം ജാതികളുമായി കോംപ്രമൈസിന് പോകുന്ന ഒരു അനുഭവം. ദൈവം അത് ആഗ്രഹിക്കുന്നില്ല. അവർ തനിച്ചു പാർക്കണം, അവർ തനിച്ചു പാർക്കണം. അവരെ ജാതികളുടെ കൂട്ടത്തിൽ എണ്ണുന്നില്ല. എന്നവർ ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടാൻ തുടങ്ങിയോ, അന്ന് നീ മനസ്സിലാക്കിയോ, നീ ദൈവത്തിൽ നിന്നും ദൂരെ പതുക്കെ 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 വന്നുകൊണ്ടിരിക്കുക. തനിച്ചു പാർക്കുന്ന ജനമാണ്, അവർ ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നില്ല. അവർക്ക് വേലികെട്ടുണ്ട്. ആരാ വേലി കെട്ടുന്നേ? പ്രിയൻ വേലി കെട്ടുന്നു. വേലി കെട്ടി ചുമ്മായിട്ടില്ല. ആ ഫലവത്തായ കുന്നാണെങ്കിലും ഒത്തിരി കല്ലുണ്ട്. ഈ മുന്തിരിവള്ളിക്ക് പൊങ്ങി വരാൻ തടസ്സമായി നിൽക്കുന്ന കല്ലുകളൊക്കെയും പ്രിയൻ പെറുക്കിക്കളഞ്ഞു കേട്ടോ. ഈ 2022 നമ്മുടെ ജീവിതത്തിൽ ഇനിയും വളരാൻ കഴിയാതെ തടസ്സമായി നിൽക്കുന്ന, പൊങ്ങി വരാൻ കഴിയാതെ തടസ്സമായി നിൽക്കുന്ന കല്ലുകളുണ്ടെങ്കിൽ ഇന്ന് പകൽ അത് പെറുക്കിക്കളയണമേ. ആ കല്ലുമായിട്ട് മുൻപോട്ട് പോകല്ലേ. അറ്റകുറ്റം തീർക്കണമേ, അറ്റകുറ്റം പരിഹരിക്കണമേ, കുറവുകൾ പരിഹരിക്കണമേ. ആ കല്ലൊക്കെയും പെറുക്കിക്കളയണമേ. ഈ കല്ലുമായിട്ട് നിനക്ക് മുമ്പോട്ട് പോയാൽ നിനക്ക് പ്രിയൻ ആഗ്രഹിക്കുന്നത് പോലെ ഫലം കായ്ക്കാൻ പറ്റില്ല. പ്രൈസ് ദി ലോർഡ്. പ്രിയൻ ആഗ്രഹിക്കുന്ന ടു ബെയർ ഫ്രൂട്ട്സ് ഫോർ ദ മാസ്റ്റർ. എന്നാൽ ഈ കല്ലുകൾ പലപ്പോഴും ഒരു തടസ്സമാണ്. അതുകൊണ്ട് പ്രിയൻ എന്ത് ചെയ്തു? ആ കല്ലൊക്കെയും പെറുക്കിക്കളഞ്ഞു. അടുത്തത് ശ്രദ്ധിക്കണേ. എന്ത് മുന്തിരിവള്ളിയാ നട്ടത്? നല്ല വക മുന്തിരിവള്ളി നട്ടു. നല്ല വക മുന്തിരിവള്ളി നട്ടു. പ്രിയന് ലഭിക്കാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് മുന്തിരിവള്ളി നട്ടു. പ്രിയന് ലഭിക്കാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് മുന്തിരിവള്ളി നട്ടു. അടുത്തത് ഒരു ഗോപുരവും പണിതു, ചക്കും ഇട്ടു. ഒരു മുന്തിരിത്തോട്ടത്തിനുള്ള പ്രോസസ് അവിടെ കാണുന്നത്. വേലി കെട്ടണം, കല്ല് പെറുക്കി കളയണം, നല്ല വക മുന്തിരിവള്ളി നടണം, ഗോപുരം പണിയണം, ചക്കും ഇട്ടു. ഇത്രയും ഉണ്ടെങ്കിലേ ഒരു മുന്തിരിത്തോട്ടമാകൂ. അടുത്തത് കാത്തിരുന്നു. നമ്മിൽ പ്രിയൻ ഇതൊക്കെയും ചെയ്തിട്ട്
ഇപ്പം നമ്മെ നോക്കിക്കൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞല്ലോ, പ്രിയൻ ഇതൊക്കെ ചെയ്തതിനൊരു ഉദ്ദേശമുണ്ട്. ഫലം കായ്ക്കുക, ഫലം കായ്ക്കുക, ഫലം കായ്ക്കുക, ഫലം കായ്ക്കുക. മുന്തിരിങ്ങ കായ്ക്കുമെന്ന് അവൻ കാത്തിരുന്നുവെന്നാണ് വായിക്കുന്നത്. പ്രൈസ് ദി ലോർഡ്. കേട്ടോ കുഞ്ഞുങ്ങളെ, കർത്താവ് നമ്മെ കാത്തിരിക്കുക. ഹി ഈസ് വെയിറ്റിംഗ് ടു സീ ദ ഫ്രൂട്ട്സ്. നമ്മൾ കായ്ക്കുന്ന ആ ഫലം കാണുവാൻ പ്രിയൻ കാത്തിരിക്കുകയാണ് കേട്ടോ. ഹല്ലേലൂയ. 2021 പ്രിയന് വേണ്ടി ഫലം കായ്ക്കാൻ കഴിഞ്ഞില്ലേ? അങ്ങനെയെങ്കിൽ പ്രിയന് നിരാശയാകും. ഹി ഈസ് വെയിറ്റിംഗ് ടു സീ. കാത്തിരിക്കുകയാണ്. മുന്തിരിങ്ങ കായ്ക്കുമെന്ന് കരുതി അവൻ കാത്തിരിക്കുന്നു. അടുത്തത് കായ്ച്ചതോ കാട്ടുമുന്തിരിങ്ങ അത്രേ. ഒത്തിരി ദുഃഖമല്ലേ? ഒത്തിരി വിഷമമല്ലേ? പ്രിയൻ എന്ത് വേദന കാണും? യജമാനൻ എന്ത് ദുഃഖം കാണും? യജമാനൻ എന്ത് സങ്കടം കാണും? ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, ഈ കല്ലൊക്കെ പെറുക്കി കളഞ്ഞിട്ട്, ഈ വേലി കെട്ടിയിട്ട്, ഈ ചക്ക് ഇട്ടിട്ട്, ഈ ഗോപുരം പണിതിട്ട്, നല്ല വക മുന്തിരി വള്ളി വളരെ കഷ്ടപ്പെട്ട് വളരെ ദൂരം യാത്ര ചെയ്ത് ഈ മുന്തിരിവള്ളി കൊണ്ടുവന്ന് നട്ടു. പ്രിയൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു, എൻ്റെ മുന്തിരിത്തോട്ടം കായ്ക്കും, എൻ്റെ മുന്തിരിത്തോട്ടത്തിൽ നല്ല മുന്തിരിങ്ങയുണ്ടാകും, അതെനിക്ക് ഉപജീവനത്തിന് കാരണമാകും എന്ന് പ്രതീക്ഷകൾ സ്വപ്നങ്ങളോടെ പ്രിയൻ കാത്തിരിക്കുമ്പോൾ ഇപ്പോൾ പ്രിയൻ കണ്ട കാഴ്ച കാട്ടുമുന്തിരിങ്ങ കായ്ച്ചിരിക്കുന്നു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നാം കാട്ടുമുന്തിരിങ്ങ കായ്ച്ചവരല്ലേ? പ്രിയനെ പ്രസാദിപ്പിക്കാൻ കഴിയാതെ പോയിട്ടില്ലേ? ഇന്ന് പകലൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയുമോ? പലപ്പോഴും കാട്ടുമുന്തിരിങ്ങ കായ്ച്ചവരല്ലേ നമ്മിൽ പലരും, നാം ഓരോരുത്തരും. പ്രിയനത് ആഗ്രഹിച്ചില്ല കേട്ടോ, പ്രിയനത് പ്രതീക്ഷിച്ചില്ല കേട്ടോ, നമ്മിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഈ തോട്ടത്തിൽ അത് സംഭവിക്കുക സാധ്യമായി. എങ്ങനെ സംഭവിച്ചു? ഇത് സംഭവിക്കുവാൻ പാടില്ലല്ലോ. ഇതിനല്ലല്ലോ ഞാൻ ഇതൊക്കെയും ചെയ്തത്, ഇതിനല്ലല്ലോ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത്, ഇതിനല്ലല്ലോ. പ്രിയൻ വേദനിക്കുന്നു. നമ്മുടെ പല പ്രവൃത്തികൾ കണ്ട്, നമ്മുടെ പല കാര്യങ്ങൾ കണ്ട് പ്രിയൻ എന്ന് ദുഃഖിക്കുകയാണ്. പ്രിയൻ പ്രതീക്ഷിക്കാത്ത കാര്യം സംഭവിച്ചു, ഒരിക്കൽ പോലും ചിന്തിക്കാത്തൊരു കാര്യം സംഭവിച്ചു. കായ്ച്ചത് കാട്ടുമുന്തിരിങ്ങ. അടുത്തതും കൂടെ വായിച്ചെൻ്റെ വാക്കുകൾ നിർത്തട്ടെ. ആ ആ ഇനി എന്താണ് ചെയ്യാനുള്ളത്? ഇതിലപ്പുറം എന്ത് ചെയ്യണം? എനിക്ക് ചെയ്യുവാൻ കഴിയുന്നതിന്റെ പരമാവധി ഞാൻ ചെയ്തില്ലേ? ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇനി എന്താണ് ബാക്കിയുള്ളത്? നിങ്ങൾ പറ, അതിന് പ്രതിവിധി. ഞാൻ ചെയ്തിട്ടുള്ളതല്ലാതെ ഇനി എന്ത് ചെയ്യണം? അങ്ങനൊരവസ്ഥ നമ്മിൽ നിന്ന് പ്രിയൻ അവൻ ചിന്തിച്ചിട്ടില്ല, പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ എങ്ങനെയോ അത് സംഭവിച്ചു. എവിടെയോ അറിയാതെ കാട്ടുമുന്തിരിങ്ങയുടെ വിത്ത് ആ മുന്തിരിത്തോട്ടത്തിൽ വീണു. നല്ല വക മുന്തിരി വള്ളി എന്ന് പറഞ്ഞ് കൊണ്ടുവന്നു. എവിടെയോ തെറ്റ് സംഭവിച്ചു. ഇന്ന് പകലിൽ ആ കുറവുകളൊന്ന് തിരുത്തി കടന്നു വരേണ്ട പകലായിട്ടത് മാറട്ടെ. പ്രൈസ് ദി ലോർഡ്. ആ കുറവുകൾ കണ്ടുപിടിച്ച് പരിഹരിക്കപ്പെട്ട് മടങ്ങി വന്നെങ്കിൽ 2022 നല്ല മുന്തിരിവള്ളി കായ്പാനിടയായിത്തീരും. ഹല്ലേലൂയ. അടുത്തത് വായിക്കാം. ഞാൻ കാത്തിരുന്നു കേട്ടോ. നട്ട ഉടനെ
മുന്തിരിങ്ങ എനിക്ക് ലഭിക്കില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ കാത്തിരുന്നു, പക്ഷെ കായ്ച്ചത് കാട്ടുമുന്തിരിങ്ങയാണ്. എൻ്റെ കാത്തിരിപ്പെല്ലാം വെറുതെയായി, എൻ്റെ അധ്വാനമെല്ലാം വെറുതെയായി. അടുത്തത്, ആകയാൽ വരുവിൻ, ഞാൻ എന്ത് ചെയ്യും? പറയാം. വേലി പൊളിച്ചു കളയും, പൊളിച്ചു കളയും, പൊളിച്ചു കളയും. പ്രിയൻ കെട്ടിയ വേലി പൊളിച്ചു കളഞ്ഞാൽ നമ്മൾ ആദ്യം വായിച്ച പ്രോമിസൊക്കെ തീരും കേട്ടോ. ഞാൻ അതിനെ സൂക്ഷിക്കും, നനയ്ക്കും, രാവും പകലും സൂക്ഷിക്കും. വേലി പൊളിച്ചാൽ പ്രിയന്റെ സംരക്ഷണം നിനക്കുണ്ടാകില്ല എന്ന കാര്യം നീ ഓർത്തിരിക്കണം. വേലി പൊളിച്ചാൽ നിനക്ക് പിന്നെ ഒരു സംരക്ഷണവും കാണുകയില്ല. നീ പ്രിയൻ ആഗ്രഹിക്കുന്ന ഫലം കായ്ച്ചില്ലെങ്കിൽ അവൻ ഇനി ഒരു ദയം കാണിക്കില്ല. ആ വേലി അവൻ പൊളിച്ചു കളയും. ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ നീ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെട്ടില്ലെങ്കിൽ, ദൈവം ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ കർത്താവിന് വേണ്ടി നീ ജീവിച്ചില്ലെങ്കിൽ, എൻ്റെ വാക്കുകൾക്ക് മൂർച്ച കൂടുന്നുണ്ടെന്ന് എനിക്കറിയില്ല, എന്നോട് ക്ഷമിക്കണം. പ്രിയൻ നിനക്ക് ചുറ്റും കെട്ടിയ വേലി അവൻ പൊളിച്ചു കളയും. അവൻ വേലി പൊളിച്ചു കളഞ്ഞാൽ പിന്നെ നിനക്ക് സംരക്ഷിപ്പാൻ, നിനക്ക് സംരക്ഷണം തരാൻ മറ്റാരും ഉണ്ടാകില്ല. അടുത്തത്, തിന്നുപോകും. അവൻ വേലി പൊളിച്ചാൽ വഴിപോക്കരയ്ക്ക് ഒക്കെയും വന്നത് തിന്നുപോകും. മതിലിടിച്ചു കളയും. അടുത്തത്, ചവിട്ടി മെതിച്ചു പോകും എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്ന ഭാഷയെ പറഞ്ഞാൽ പരസ്യകോലമാകുമെന്ന് അല്ലേ? വേറെ എവിടെയോ വായിക്കുന്നു അല്ലേ? ഹാസ്യത്തിനും, നമ്മളത് അങ്ങനെ ഒരു വാക്യം എവിടെ വായിച്ചല്ലോ, ദിനവൃത്താന്തങ്ങളുടെ പുസ്തകത്തിലോ മറ്റോ അല്ലേ? ഹാസ്യത്തിനും നിന്ദയ്ക്കും അപവാദത്തിനും കാരണമാകും. അവിടെ എഴുതിയിരിക്കുക ചവിട്ടി മെതിച്ചു പോകുമെന്ന്. പ്രൈസ് ദി ലോർഡ്. നിന്നെ പരസ്യകോലമാക്കാനല്ല പ്രിയന്റെ ഉദ്ദേശം. നിന്നെ ചവിട്ടി മെതിക്കുന്ന ഒരിടമാക്കാനല്ല ദൈവത്തിന്റെ ഉദ്ദേശം. നീ പരിഹാസത്തിനും ഹാസ്യത്തിനും വിഷയമാകുവാനല്ല ദൈവസഭയെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്. പക്ഷേ പ്രിയൻ ആഗ്രഹിക്കുന്നത് നമ്മിൽ നിന്നും ലഭിക്കാതെ വന്നപ്പോൾ അവൻ വേലി പൊളിക്കേണ്ടി വന്നു, അവൻ മതിലിടിച്ച് കളയേണ്ടി വന്നു. ആ മുന്തിരിത്തോട്ടം ചവിട്ടി മെതിക്കപ്പെട്ടു. പ്രിയരെ, 2022 ദൈവസഭ ചവിട്ടി മെതിക്കപ്പെടാൻ പാടില്ല. 2022 നാം ചവിട്ടി മെതിക്കപ്പെടാൻ പാടില്ല. 2022 നമ്മുടെ വേലി പൊളിക്കപ്പെടുവാൻ പാടില്ല. അടുത്തത്, ശൂന്യമാക്കും. അടുത്തത്, ആ ആ ആ മതി. അടുത്ത വാക്യത്തിൽ പറയുന്ന മുന്തിരിത്തോട്ടം ഇസ്രായേൽ ഗൃഹവും മനോഹരമായി നടുതല യഹൂദ പുരുഷന്മാരുമാകുന്നു. അവൻ ന്യായത്തിനായി കാത്തിരുന്നു. ആരെക്കുറിച്ചാ പറയുന്നേ? ദൈവസഭയെക്കുറിച്ചാ പറയുന്നേ. പ്രൈസ് ദി ലോർഡ്. അത് വള്ളിത്തല മുറിക്കാതെ അല്ലേ? വള്ളിത്തല മുറിക്കാതെ അത് ശൂന്യമായി പോകും. പ്രൈസ് ദി ലോർഡ്. ശൂന്യമായി പോകും. കർത്താവ് നമ്മിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ഇതല്ല കേട്ടോ. ഇസ്രായേൽ ഗൃഹത്തിൽ നിന്നും കർത്താവ് പ്രതീക്ഷിക്കുന്നത് ഇതല്ല കേട്ടോ. കർത്താവ് ആഗ്രഹിക്കുന്നത് നാം എല്ലാവരും നല്ല ഫലം കായ്ക്കുവാനാണ്. പ്രൈസ് ദി ലോർഡ്. 2021 നല്ല ഫലം കായ്ക്കാൻ കഴിയാതെ പോയെങ്കിൽ ഇന്ന് പകലിൽ അതിനൊരു ക്രമീകരണം വരുത്തിയിട്ടേ നാം മടങ്ങിപ്പോകാനായിട്ട് പാടുകയുള്ളൂ. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ.
2 ദിനവൃത്താന്തം 29:8. നടുക്കത്തിനും അമ്പരപ്പിനും ഹാസ്യത്തിനും വിഷയമാക്കി തീർത്തു. ദൈവസഭയെക്കുറിച്ചാണ് അവിടെ പറയുന്നത്, ദൈവജനത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ അധ്യായത്തിൻ്റെ അവസാനം വരുമ്പോൾ കാണുന്നു, ഇങ്ങനെ യഹോവയുടെ ആലയത്തിലെ ആരാധന യഥാസ്ഥാനത്തായി. കണ്ടോ, സ്ഥാനം നഷ്ടപ്പെട്ടു പോയെങ്കിൽ മടങ്ങി വരാൻ കർത്താവ് ഒരു അവസരം തരുന്നു. പ്രൈസ് ദി ലോർഡ്. സ്ഥാനത്തുനിന്ന് മാറിപ്പോയെങ്കിൽ യഥാസ്ഥാനത്തേക്ക് മടങ്ങി വരാൻ ഇന്ന് പകൽ കർത്താവ് ഒരു അവസരം തരുന്നു. ഹല്ലേലൂയ. ദൈവിക വാഗ്ദത്തം നാം പ്രാപിക്കണമെങ്കിൽ നമ്മിലുള്ള കുറവ് ഇന്ന് പകൽ നാം കണ്ടുപിടിക്കണം. നമ്മിൽ എവിടെ വീഴ്ച സംഭവിച്ചു, നമ്മിൽ എവിടെ തെറ്റ് സംഭവിച്ചു, നമ്മിൽ എവിടെ പോരായ്മ സംഭവിച്ചുവെന്ന് ഇന്ന് പകൽ നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ഒരു വാക്യം കൂടെ വായിച്ചെൻ്റെ വാക്കുകൾ നിർത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായം 12-ാമത്തെ വാക്യം. ഇരുപത്തിയാറാം അധ്യായം തന്നെ 1-ാമത്തെ വാക്യം വായിക്കാം. ക്ഷാമമുണ്ടായി. ആ ദേശത്ത് ക്ഷാമമുണ്ടായിരിക്കുമ്പോൾ, നമ്മൾ എത്രാമത്തെ വാക്യമ വായിച്ചേ? അതിൻ്റെ 12-ാമത്തെ വാക്യമല്ലേ? 12-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു, ഇസഹാക്ക് ആയാണ്ടിൽ ആ ദേശത്ത് വിതച്ചു, ആയാണ്ടിൽ 100 മേനി വിളവ് കിട്ടി. ഇസഹാക്ക് എവിടെയാ വിതച്ചത്? ക്ഷാമമുള്ള ദേശത്ത് വിതച്ചു. പ്രൈസ് ദി ലോർഡ്. എത്ര പേർ ഈ ക്ഷാമമുള്ള ദേശത്ത് വിതയ്ക്കാൻ തയ്യാറാകുന്നു? 2021 ഒരർത്ഥത്തിൽ ക്ഷാമത്തിൽ കൂടെ കടന്നുപോയി. ഫൈനാൻഷ്യൽ സ്കേഴ്സിറ്റി, സാമ്പത്തികമായ പ്രതിസന്ധി, സാമ്പത്തികമായ പ്രതികൂലം, സാമ്പത്തിക ഭദ്രത നഷ്ടപ്പെട്ട വർഷം. 2019 മുതൽ അടിക്കടിയുള്ള ലോക്ക്ഡൗണുകൾ നമ്മുടെ മാത്രമല്ല, നമ്മുടെ രാജ്യത്തിൻ്റെയും സാമ്പത്തിക ഭദ്രതയെ ബാധിച്ചു കഴിഞ്ഞു. 2022 എങ്ങനെയാണ് സ്ഥിതി എന്ന് നമുക്ക് ആർക്കും അറിയില്ല. അടുത്ത ലോക്ക്ഡൗൺ വരുമോ, നീണ്ടു നിൽക്കുമോ, ഒമിക്രോൺ വർദ്ധിക്കുമോ, കുറയുമോ, ഒന്നും നമുക്കറിയില്ല. പക്ഷെ നമുക്കൊന്നറിയാം, പ്രൈസ് ദി ലോർഡ്, ഏത് ക്ഷാമകാലത്തും ഏത് ക്ഷാമത്തിലും ഒരു ഭക്തൻ വിതയ്ക്കാൻ തയ്യാറായാൽ 100 മേനി നൽകുന്ന ഒരു ദൈവത്തെ നമുക്കറിയാം. പ്രൈസ് ദി ലോർഡ്. അവൻ വിതച്ചു, ദൈവം അവന് 100 മേനി നൽകി. അടുത്തത് അവൻ വർദ്ധിച്ചു. കണ്ടോ? അപ്പോൾ വിശ്വാസത്തോടെ ഞാൻ അങ്ങ് പ്രഖ്യാപിക്കുകയാണ്, ഈ വർഷം വർദ്ധനവിന്റെ വർഷമാണ്. ദൈവസഭ വിതയ്ക്കാൻ തയ്യാറായ, ദൈവസഭ വചനമാകുന്ന വിത്ത് നിങ്ങളുടെ ദേശങ്ങളിൽ വിതയ്ക്കുവാൻ തയ്യാറായ, നിങ്ങൾ പാർക്കുന്ന ദേശത്ത് ദൈവത്തിൻ്റെ വചനമാകുന്ന വിത്ത് ഏത് വിധേനയും നിങ്ങൾ വിതയ്ക്കാൻ തയ്യാറായാൽ, വചനം പറയുന്നു, നിങ്ങൾ വർദ്ധിക്കും, നിങ്ങൾ വർദ്ധിക്കും, നിങ്ങൾ വർദ്ധിക്കും, നിങ്ങൾ വർദ്ധിക്കും, വർദ്ധിക്കും. ആമേൻ, ഹല്ലേലൂയ. ഒരു വർദ്ധനവ് കർത്താവ് തരാനായിട്ട് പോകുകയാണ്. നിങ്ങൾ വിതച്ചാൽ 100 മേനിയും കർത്താവ് തരും. ഈ ആണ്ടിൽ തരും, ഈ വർഷം തരും. 2022 ഇയർ ഓഫ് ഇൻക്രിമെന്റ്, വർദ്ധനവിന്റെ വർഷം. ഒരു ആമേൻ പറഞ്ഞേ ദൈവസഭ വിശ്വാസത്തോട് ആമേൻ പറഞ്ഞോ.
കർത്താവ് നമ്മെ വർദ്ധിപ്പിക്കുവാൻ പോകുകയാണ്. 65-ാം സങ്കീർത്തനം എത്രാമത്തെ വാക്യമാണ്? 12-ാമത്തെ വാക്യമാണെന്ന് തോന്നുന്നു. 65-ാം സങ്കീർത്തനം 65-ന്റെ അതിൻ്റെ 11-12 വാക്യങ്ങൾ. അവൻ സംവത്സരത്തെ ദൈവത്തിന്റെ നന്മ കൊണ്ട് അലങ്കരിക്കും. രാമേൻ പറഞ്ഞു, 2022 നിന്റെ ജീവിതത്തിൽ അവൻ നന്മ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്യുന്ന വർഷമാ, അലങ്കരിക്കുന്ന വർഷമാ. നന്മയും കരുണയും നിന്നെ പിന്തുടരുന്ന വർഷമാ. പ്രൈസ് ദി ലോർഡ്. ദൈവം അലങ്കരിക്കുന്ന വർഷമാണ്. ലോകം മുൻപിൽ കാണുന്നത് ഇനിയും മഹാമാരി വരാം, പല പല പേരുകൾ പലതും വരാം. പക്ഷെ ദൈവ പൈതലിനോട് കർത്താവ് പറയുന്നു, അവൻ നിന്റെ സംവത്സരത്തെ നന്മ കൊണ്ട് അലങ്കരിക്കും. അടുത്തത്, നിന്റെ പാതകൾ പുഷ്ടി പൊഴിക്കുന്നു. പ്രൈസ് ദി ലോർഡ്. മേച്ചൽ പുറങ്ങൾ ആട്ടിൻ കൂട്ടങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ദൈവസഭയ്ക്ക് ആ ദൂതും കൂടെ ഏറ്റെടുക്കാൻ കഴിയുമോ? ആട്ടിൻ കൂട്ടങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു കാഴ്ച. മേച്ചൽ പുറങ്ങൾ ആട്ടിൻ കൂട്ടങ്ങൾ, ആട്ടിൻ കൂട്ടങ്ങൾ, ആട്ടിൻ കൂട്ടങ്ങൾ. പ്രൈസ് ദി ലോർഡ്. ദൈവസഭയ്ക്ക് ഒരു വർധനവ് കർത്താവ് തരുമെന്ന്. ആട്ടിൻ കൂട്ടമെന്നല്ല, ആട്ടിൻ കൂട്ടങ്ങൾ. വിശ്വസിച്ചാൽ വിതച്ചാൽ ബ്രാഞ്ച് ചർച്ചുകളും കർത്താവ് തരുമെന്ന്. പ്രൈസ് ദി ലോർഡ്. ബ്രാഞ്ച് ചർച്ചുകളും കർത്താവ് തരുമെന്ന്. വിശ്വസിച്ചാൽ വിതച്ചാൽ. വിതയ്ക്കണം. അയ്യോ ക്ഷാമമാണല്ലോ, അയ്യോ ഈ ക്ഷാമത്തിൽ എങ്ങനെയാ വിതയ്ക്കുന്നേ എന്ന് പറഞ്ഞിരുന്നാൽ നിനക്ക് കൊയ്യാൻ പറ്റില്ല. ഹല്ലേലൂയ. എത്ര പേർ ഇന്ന് പകലിൽ തയ്യാറാകും? ഒരു നിമിഷം എല്ലാ കണ്ണുകളും ദൈവസന്നിധിയിൽ അടയട്ടെ. ഇസഹാക്ക് വിതച്ചു, ആ ആണ്ടിൽ 100 മേനി അവൻ കൊയ്തു. അവൻ വർദ്ധിച്ചു. പ്രൈസ് ദി ലോർഡ്. ഈ വർഷം കർത്താവ് ഒരു വർധനവ് എല്ലാ തരത്തിലും നിനക്ക് തരും. ദൈവസഭയ്ക്ക് ഒരു വർധനവ് തരുമെന്ന് ഞാൻ ആത്മാവിൽ കാണുന്നു, വിശ്വാസത്താൽ ഞാൻ കാണുന്നു. ദൈവസഭയെ കർത്താവ് വർദ്ധിപ്പിക്കും. നിന്റെ മേച്ചിൽ പുറങ്ങൾ ആട്ടിൻ കൂട്ടങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഈ ഹാളിനകത്ത് ഇനിയും ആളുകൾ നിറഞ്ഞിരിക്കണം. വചനം പറയുന്നു, നിറഞ്ഞിരിക്കുന്നു. എത്ര പേർ അത് വിശ്വസിക്കും? ഹല്ലേലൂയ. നമ്മൾ വിതയ്ക്കാൻ തയ്യാറാകണം. ഈ വർഷം പ്രോജക്റ്റ് തയ്യാറാക്കിക്കോ. നിങ്ങളുടെ വീടും പരിസരവും എങ്ങനെയാണ് വചനം കൊണ്ട് വിതയ്ക്കേണ്ടത്? പ്രൈസ് ദി ലോർഡ്. അയൽവക്ക സുവിശേഷീകരണമാണോ? നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് ഒരു കൊച്ചു കൺവെൻഷൻ വെച്ചാൽ അയൽവക്കത്തുള്ള 10 വീടെങ്കിലും സുവിശേഷം കേൾക്കും. തയ്യാറാക്കിക്കോ. പ്രോജക്റ്റ് തയ്യാറാക്കിക്കോ. വിതയ്ക്കാനുള്ള കാര്യങ്ങൾ തയ്യാറാക്കിക്കോ. ദൈവസഭ അതിൻ്റെ കൂടെയുണ്ട്. നമ്മുടെ ദേശങ്ങളിൽ വിത്ത് വിതയ്ക്കുന്ന വർഷമായി ഈ വർഷം നമുക്ക് ഡിക്ലെയർ ചെയ്യാം. അയൽവക്ക സുവിശേഷീകരണങ്ങൾ നടക്കട്ടെ, വീട്ടുമുറ്റ കൺവെൻഷനുകൾ നടക്കട്ടെ. നമ്മുടെ സഭയിലെ എല്ലാ വീടുകളിലും വീട്ടുമുറ്റ കൺവെൻഷനുകൾ ഈ വർഷം നടക്കട്ടെ. ഹല്ലേലൂയ. വചനമാകുന്ന വിത്ത് നമുക്ക് വിതയ്ക്കാം. വിത്ത് വിതച്ചാൽ അതിന് ഫലമുണ്ട്. ആമേൻ. വർദ്ധിച്ചു. ഒരു വർധനവ് കർത്താവ് ഈ വർഷം തരും. പരിശുദ്ധ പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നു. ഞങ്ങളോട് സംസാരിച്ച തിരുവചനങ്ങൾക്കായി സ്തോത്രം. കർത്താവെ, പലപ്പോഴും അങ്ങ് ആഗ്രഹിച്ച ഫലം നൽകാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയിട്ടുണ്ട്. ഞങ്ങളോട് ക്ഷമിക്കണമേ.
കർത്താവേ, ഒരവസരം കൂടെ ഞങ്ങൾക്ക് തരണമേ, ഒരവസരം കൂടെ തരണമേ. ശൂന്യമാക്കി കളയല്ലേ കർത്താവേ, ചവിട്ടി മെതിച്ച് കളയല്ലേ കർത്താവേ. ഞങ്ങൾ മടങ്ങി വരുന്നു, ഒരവസരം കൂടെ ഞങ്ങൾക്ക് തരണമേ, ഒരവസരം കൂടെ ഞങ്ങൾക്ക് തരണമേ. ഇസഹാക്കിനെ പോലെ ക്ഷാമത്തിലും ഞങ്ങൾ വിതയ്ക്കുവാൻ തീരുമാനമെടുക്കുന്നു. 100 മേനി നൽകിയ കർത്താവ് ഞങ്ങൾക്ക് 100 മേനി നൽകുന്നതിനായി സ്തോത്രം. ഞങ്ങളെ വർദ്ധിപ്പിക്കുന്നതിനായി സ്തോത്രം. മേച്ചൽ പുറങ്ങൾ ആട്ടിൻ കൂട്ടങ്ങൾ കൊണ്ട് നിറയുവാൻ പോകുന്നതിനായി സ്തോത്രം. അങ്ങ് ചെയ്യുവാൻ പോകുന്ന അത്ഭുതങ്ങൾക്കായിട്ട് നന്ദി. യേശു ക്രിസ്തുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ. ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.